Krishna, Rahirva, Mahadeva, Vintarisha, Sabu Jiraya. Ella priya kurubangangalkkum niranja hrudayathodu koodi ente pranamam arpikkunnu. Inna valare valare gahanamaya oru vishayamaanu thannirikkunnathu. Sanatana dharmathile vishwasikkunnavarum vishwasikkathavarum Sanatana dharmam endana enna padikkan agrahikkunnavarum endalla ennariyan agrahikkunnavarum arinjirikkenda oru vishayamaanu Rigvedam athava Vedam endana. Enggane bishayam avatharippichalum athu gahanamaanu oro variyum oro sandeshamaanu vedathine kuricha enda eppol aare engane paranjalum athu rigvedavumayi bandhappettittulla presentation aanengile അതിനകത്തെ അറിവിൻ്റെ നിറകുടമായിരിക്കണ്ടാവുക. വേദത്തെക്കുറിച്ച് ധാരാളം തെറ്റിദ്ധാരണകളുണ്ട്. വേദത്തെക്കുറിച്ചുള്ള ശരിയായ ധാരണകൾ പലപ്പോഴും വളരെ കുറവാണ് തന്നെ. അതുകൊണ്ട് ഇതൊരു പ്രഭാഷണം ആണ് എന്ന് വിചാരിക്കേണ്ട, ഇതൊരു ക്ലാസ്സാണ്. ഇന്ന് നമ്മൾ നമ്മുടെ സനാതന ധർമ്മത്തിൻ്റെ അഗാധ തലത്തിൽ ഇറങ്ങിച്ചെന്ന് ലോകം ഇന്ന് അറിയാൻ ആഗ്രഹിക്കുന്ന പണ്ഡിതരും ചിന്തകരും ശാസ്ത്രജ്ഞന്മാരും നിറഞ്ഞ ഹൃദയത്തോടുകൂടി സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന വൈദിക സന്ദേശം, വേദ സന്ദേശം, ഇത് ഗഹനമായിട്ടൊന്ന് കേൾക്കാനെങ്കിലും നമുക്ക് ശ്രമിക്കാം. ഋഗ്വേദ ലക്ഷാർച്ചന നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സദസ്സിൽ പ്രവൃത്തി ദിവസം ആകുന്ന ഈ ദിവസത്തിൽ ഇത്ര പേര് ഇവിടെ ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് ഗഹനമായ താല്പര്യം ഉള്ളതുകൊണ്ട് തന്നെയാണ് കളർകോട് മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ ഇത്രയും അധികം വ്യക്തികൾ ഇവിടെ ഇരുന്നത്. ഇവിടെ ധാരാളം പേര് നിൽക്കുന്നുണ്ട്. വിഷയം കുറച്ച് കടുപ്പമുള്ളതും മിക്കവാറും കട്ട കാപ്പിയോ കട്ടൻ ചായയോ കുടിച്ച് കേൾക്കേണ്ടതുമാണ്. അത് ലഭ്യമല്ലാത്തത് കൊണ്ട് നിൽക്കുന്നവർ എവിടെയെങ്കിലും ഇരിക്കുകയാണെങ്കിൽ അവർക്ക് പോകണമെന്ന് കുറച്ച് കഴിഞ്ഞാൽ തോന്നില്ല, ഇരിക്കണമെന്ന് തന്നെ തോന്നും. അതുകൊണ്ട് സാധിക്കുമെങ്കിൽ എവിടെയെങ്കിലും ഒന്നിരിക്കാം. നമ്മൾ വേദമന്ത്രം, വേദ സംഹിത, വേദം എന്നെല്ലാം കേൾക്കാറുണ്ട്. എന്താ വാക്കിൻ്റെ അർത്ഥം? വിദ്ധ വിജ്ഞാനം, അറിവ്. വിദ്ധ എന്ന വാക്കിൽ നിന്നാണ് വേദം എന്നുള്ള പദമുണ്ടായത്. അറിവ് എന്നുള്ളത് തന്നെ അതിൻ്റെ അർത്ഥം. ആ വിദ്ധ എന്ന സംസ്കൃത വാക്കിൽ നിന്നാണ് വിത്ത് എന്ന മലയാളം ഉണ്ടായത്. ഒരു ചെടി അത് ഉൽപ്പാദിപ്പിക്കുന്ന വിത്ത് ആ വിത്തിനകത്ത് എഴുതി വച്ചിട്ടുണ്ട്. ആ വിത്ത് എങ്ങനെ മുളയ്ക്കണം, എങ്ങനെ വളരണം, എങ്ങനെ നിലനിൽക്കണം, എങ്ങനെ പൂക്കണം, കായ എങ്ങനെ ഉണ്ടാവണം, കായയുടെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടാവണം, എത്ര ദിവസം ആ കായ നിൽക്കണം, അതെങ്ങനെ പഴമാകണം, ആ പഴത്തിന് എന്ത് നിറമുണ്ടാവണം, അതിനെത്ര മധുരം ഉണ്ടാവണം, അതെങ്ങനെ താഴെ വീഴണം, അതിലെങ്ങനെ പോളിനേഷൻ നടക്കണം, എങ്ങനെ ഫെർട്ടിലൈസേഷൻ നടക്കണം, ഇങ്ങനെയുള്ള സർവകാര്യങ്ങളും ആ മരത്തിൻ്റെ വിത്തില് എഴുതി വച്ചിട്ടുണ്ട്. DNA, ഡിയോക്സി റൈബോ ന്യൂക്ലിക് ആസിഡ്, RNA, റൈബോന്യൂക്ലിക് ആസിഡ്, മെസ്സഞ്ചർ RNA എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയാം, ബയോ കെമിസ്ട്രിയിൽ. അപ്പോൾ ഒരു ചെടിയുടെ വിത്തിനകത്ത്
ചെടിയെ കുറിച്ചുള്ള സമഗ്രവും സമ്പൂർണവുമായ അറിവ് ഉള്ളതുകൊണ്ടാണ് മലയാളി ചെടിയുടെ വിത്തിന് വിത്ത് എന്ന വാക്കുപയോഗിച്ചത്. വിത്ത് എന്ന വാക്കുണ്ടായത് വിദ് എന്ന സംസ്കൃത വാക്കിൽ നിന്ന്, വിദ് എന്ന സംസ്കൃത വാക്കിൽ നിന്ന് വേദം ഉണ്ടായി. അപ്പൊ വേദം എന്ന് പറഞ്ഞാൽ അറിവ് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ശരിക്ക് വേദങ്ങളെ കുറിച്ച് പറയാറുണ്ട് അപൗരുഷേയമാണ്. ആ വാക്കിന് ധാരാളം അർത്ഥമുണ്ട്. നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ട അർത്ഥം സാധാരണ മനുഷ്യർക്ക് എഴുതി തീർക്കാൻ പറ്റാത്ത ഒരു ഗ്രന്ഥ സമുച്ചയങ്ങളാണ് വേദങ്ങൾ. ഞാനും നിങ്ങളും എല്ലാം വിചാരിച്ചാൽ ഇങ്ങനൊരു ഗ്രന്ഥം എഴുതാൻ സാധ്യമല്ല. അപ്പോൾ പുരുഷന്മാർക്ക് മനുഷ്യന് സാധിക്കുന്നതിലപ്പുറത്താണ്, ബിയോണ്ട് ദ കപ്പാസിറ്റി, ബിയോണ്ട് ദ കേപ്പബിലിറ്റി, ബിയോണ്ട് ദ എഫിഷ്യൻസി ഓഫ് എ ഇൻ്റലിജൻ്റ് മാൻ. ദാറ്റ് ഈസ് വാട്ട് വി ക്യാൻ ഒബ്സർവ് ഇൻ ദ വേദാസ്. സാധാരണക്കാരുടെ കഴിവിനപ്പുറത്ത് നല്ല നല്ല ബുദ്ധിമാനായ മനുഷ്യൻ്റെ കഴിവിന് അപ്പുറത്ത് ഉള്ള സന്ദേശങ്ങൾ ക്രോഡീകരിച്ച് എഴുതിയത് കൊണ്ടാണ് വേദത്തിനെ അപൗരുഷേയം എന്ന് പറയുന്നത്. വേദത്തിനെ അനാദി എന്ന് പറയാറുണ്ട്. ആദി ഏതാണ് എന്ന് കൃത്യമായിട്ട് അറിഞ്ഞൂടാ, എന്ന് ഇത് എഴുതിയത് അറിഞ്ഞൂടാ. ഈ ഇംഗ്ലണ്ടില് അമേരിക്കയില് അവിടെയൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അവരെല്ലാം ചരിത്ര വീക്ഷണമുള്ളവരാണെന്നാ പറയാ. ചരിത്ര വീക്ഷണം എന്ന് പറഞ്ഞാൽ ഒരു പാറ അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ പാറയുടെ പുറത്ത് അവർ എഴുതിയിട്ടുണ്ടാവും ഈ പാറ ഇവിടെ കൊണ്ടുവന്ന് വെച്ചത് AD 1280 എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും. ഒരു കെട്ടിടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ കെട്ടിടത്തിൽ അവർ എഴുതി വെച്ചിരിക്കും ഈ കെട്ടിടം ഉണ്ടാക്കിയത് 1927 September 15 എഴുതി വെച്ചിട്ടുണ്ടാവും. ഒരു പുസ്തകം എഴുതിയിട്ടുണ്ടെങ്കിൽ ആ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടാവും എന്നാണ് ഈ പുസ്തകം എഴുതി തീർത്തത്. ബോസ്റ്റൺ ടീ പാർട്ടി, അല്ലെങ്കിൽ ഫ്രഞ്ച് റെവല്യൂഷൻ, അല്ലെങ്കിൽ ജർമ്മൻ മതില്, അല്ലെങ്കിൽ ജർമ്മൻ മതില് പൊളിച്ചത്, കൊറിയയും സൗത്ത് കൊറിയയും വേർതിരിച്ചത് എല്ലാം ഡോക്യുമെന്റഡാ. കറക്റ്റ് എന്ന സംഭവിച്ചു എന്നുള്ളത് എഴുതിയിട്ടുണ്ട്. പക്ഷെ വേദത്തിൽ എന്ന വേദം എഴുതിയെന്നുള്ളത് എഴുതിയിട്ടില്ല. എന്തായിരിക്കാം കാരണം? വേദത്തിൻ്റെ സന്ദേശങ്ങൾ ദേശത്തിനും കാലത്തിനും അതീതമായതുകൊണ്ട് അത് എന്തെഴുതി എന്നുള്ളത് പ്രസക്തമല്ല. ദേശത്തിനും കാലത്തിനും മതത്തിനും ഭാഷയ്ക്കും പ്രായത്തിനും ലിംഗവ്യത്യാസങ്ങൾക്കുമെല്ലാം അതീതമായ സന്ദേശങ്ങളാണ് വേദത്തിലുള്ളത് എന്നുള്ളത് കൊണ്ട് നമ്മുടെ ഋഷിവര്യന്മാർ തീരുമാനിച്ചു എന്നെഴുതി എന്നുള്ളതിന് പ്രസക്തി ഇല്ല. ഇപ്പൊ ഒരാൾ പറഞ്ഞു എന്ന് വിചാരിക്കാം, സയന്റിസ്റ്റുമാർക്കറിയാം സൂര്യൻ രാവിലെ കൃത്യം ഉദിക്കുമെന്ന്. ഒരാൾ ചോദിക്കാം ഇതാരാ കണ്ടുപിടിച്ചത്, സൂര്യൻ രാവിലെ ഉദിക്കുമെന്ന് ആരാ കണ്ടുപിടിച്ചതെന്ന് ചോദിച്ചാൽ എന്താ പറയുക? സൂര്യൻ ഉദിക്കുമെന്നുള്ളത് കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല, അവർക്ക് അറിയാവുന്ന കാര്യമാണ്. മനുഷ്യൻ ജീവിതം ആരംഭിക്കുന്ന കാലം മുതൽക്ക് തന്നെ സൂര്യോദയത്തെ കുറിച്ചറിയാം. യൂണിവേഴ്സൽ ട്രൂത്ത് ആണത്, അത് പ്രാപഞ്ചിക സത്യമാണ്. അത് ആര് കണ്ടുപിടിച്ചു എന്ന് എഴുതേണ്ട ആവശ്യമില്ല, എന്ന് കണ്ടുപിടിച്ചു എന്ന് എഴുതേണ്ട ആവശ്യമില്ല. നട്ടുച്ചയ്ക്ക് സൂര്യൻ തലയുടെ മുകളിൽ വരും എന്നുള്ളത് ആരാ കണ്ടുപിടിച്ചത്? അത് ആര് കണ്ടുപിടിച്ചാലും വിരോധിയ, കണ്ടുപിടിച്ചില്ലെങ്കിലും വിരോധിയ എന്നാണ് എല്ലാവർക്കും അറിയാം. അപ്പൊ അനാദിയാണ് എന്ന വാക്കിന്റെ അർത്ഥം ആരംഭം എന്നാണ് എന്നറിഞ്ഞൂടാ എന്താ പറയാ. പക്ഷെ എന്നാലും ആരെങ്കിലും പഠിച്ചിട്ടുണ്ടോ വേദം എന്നാണ് എഴുതിയത്? ഈ അടുത്ത കാലത്ത് സ്കോട്ട്ലാൻഡ്, ഇംഗ്ലണ്ടിൻ്റെ കീഴിലുള്ള സ്ഥലത്തിൽ കുറേ പേര് പരീക്ഷണം നടത്തി നോക്കി എന്നായിരിക്കാം ഈ വേദം എഴുതിയിരിക്കാൻ സാധ്യത. അപ്പൊ അതിനകത്ത് ഋഗ്വേദത്തിൽ ഒരു മന്ത്രമുണ്ട്. ആ മന്ത്രത്തിൽ പറയുന്നു ബൃഹസ്പതി പ്രഥമം ജായമാനം ദേഷ്യം നക്ഷത്രം അഭിസംഭവൂവ. വ്യാഴഗ്രഹം, ബൃഹസ്പതി എന്ന് വെച്ചാൽ വ്യാഴഗ്രഹം, ജൂപ്പിറ്റർ പ്ലാനറ്റ്, പൂയം നക്ഷത്രം, ഡെൽറ്റ കാൻഗ്രി എന്ന് പറയുന്ന പൂയം നക്ഷത്രത്തെ മറച്ച് ഒക്കൾട്ട് ചെയ്ത് അപ്പുറത്തേക്ക് കടന്നു. അപ്പൊ വ്യാഴം എന്ന ഗ്രഹം പൂയം നക്ഷത്രത്തെ, ഗ്രഹണം സംഭവിക്കുക എന്നല്ല പറയാ, ഒക്കൾട്ട് ചെയ്ത് മറച്ച് അപ്പുറത്തേക്ക് കടന്നു എന്നൊരു വരിയുണ്ട്.
ഇപ്പൊ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ശാസ്ത്രജ്ഞന്മാർ കാൽക്കുലേറ്റ് ചെയ്തു ഇത് എന്ന് സംഭവിക്കാനാണ് സാധ്യത. വ്യാഴഗ്രഹം പൂയം നക്ഷത്രത്തെ ഇങ്ങനെ കവർ ചെയ്തത് ഏത് കാലഘട്ടത്തിലാവാനാണ് സാധ്യത? വ്യാഴഗ്രഹം കറങ്ങുന്നുണ്ട്, ഭൂമി കറങ്ങുന്നുണ്ട്, സോളാർ സിസ്റ്റം കറങ്ങുന്നുണ്ട്, ഈ സെലസ്റ്റിയൽ ബോഡീസും ഡ്രിഫ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാ കാൽക്കുലേഷനും വെച്ച് എന്നായിരിക്കാനാണ് ഇത് സംഭവിക്കാൻ സാധ്യത. നോക്കിയപ്പോ ബി സി 4275 ഇത് സംഭവിച്ചത്. ബി സി 4275 അത് ഋഗ്വേദത്തിന്റെ അവസാന ഭാഗത്തിൽ വരുന്ന മന്ത്രം. അപ്പൊ ആദ്യ ഭാഗം എന്ന് എഴുതിയിട്ടുണ്ടാവും, പിന്നെ ഈ വാക്കുകൾ എന്നുണ്ടായിട്ടുണ്ടാവും, പിന്നെ ഈ സന്ദേശങ്ങൾ എന്ന് തോന്നിയിട്ടുണ്ടാവും. ഇതെല്ലാം എടുക്കുകയാണെങ്കിൽ ഋഗ്വേദത്തിന് ഏറ്റവും കുറഞ്ഞത് 10,000 വർഷത്തെ പഴക്കം ഉണ്ടാവണം. 10,000 വർഷം 10,000 ഇയേഴ്സ് പഴക്കം ഉണ്ടാകണം. ഇതാണ് ഋഗ്വേദം. ബാക്കിയുള്ള വേദങ്ങളായിരിക്കും അതിന് ശേഷം ഉണ്ടായത്. ഈ ഋഗ്വേദം അപൗരുഷേയമാണ് എന്ന് പറയാൻ കാരണം മനുഷ്യനാൽ ഇമ്പോസിബിൾ ആണ്, അനാദിയാണ് എന്ന് പറയാൻ കാരണം എന്നാണ് ആരംഭിച്ചത് അറിഞ്ഞൂടാ. ഞാൻ ഈ 10,000 വർഷം എന്ന് പറഞ്ഞത് ആർക്കിയോളജിക്കൽ എവിഡൻസ് ഒക്കെ ഉപയോഗിച്ചിട്ടാ. നിങ്ങൾക്ക് തന്നെ അറിയാം ത്രേതായുഗത്തിൽ ജീവിച്ചിരുന്ന ശ്രീരാമൻ സീത ശരിക്ക് അശ്വമേധ യാഗം നടത്തിയിട്ടുണ്ട്. ആ അശ്വമേധ യാഗങ്ങൾ മുഴുവനും ഋഗ്വേദത്തിലെയും യജുർവേദത്തിലെയും മന്ത്രങ്ങളാണ്. അപ്പൊ ത്രേതായുഗത്തിൽ അത് ഉണ്ടായിരുന്നു. ശ്രീകൃഷ്ണൻ കുരുക്ഷേത്ര യുദ്ധമെല്ലാം കഴിഞ്ഞ് ധർമ്മപുത്രരിൽ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, കൃഷ്ണ ധാരാളം ബന്ധുക്കളെയും മിത്രങ്ങളെയും ഒക്കെ വധിച്ചു, സഹോദരന്മാരെ വധിച്ചു, ഭീഷ്മ പിതാമഹനെ വധിച്ചു, ആചാര്യനായ ദ്രോണനെ വധിച്ചു, ഇങ്ങനെയുള്ള മഹാപാപമൊക്കെ ചെയ്തു, ഇതിൽ നിന്ന് എങ്ങനെയാ മോചനം നേടുക എന്ന് 5146 വർഷങ്ങൾക്ക് മുൻപ് കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞ 5146 വർഷത്തിനു മുമ്പ് ഈ ഒരു ചോദ്യം ശ്രീകൃഷ്ണന്റെ അടുത്ത് ധർമ്മപുത്രര് ചോദിക്കുമ്പോൾ കൃഷ്ണൻ പറഞ്ഞത് ഒരു കാര്യം ചെയ്യാം, ഈ പാപമൊക്കെ തീരാൻ ഒരു അശ്വമേധ യാഗം നടത്താം, അപ്പൊ ഈ പാപമൊക്കെ തീരും. അപ്പൊ അശ്വമേധ യാഗം നടത്താനുള്ള ചെലവുണ്ടല്ലോ, അത് കുബേരപുരി എന്നൊരു സ്ഥലത്ത് മണ്ണ് കുഴിച്ചാൽ ധാരാളം രത്നങ്ങൾ കിട്ടും, അതിൽ നിന്ന് കിട്ടാവുന്നിടത്തോളം കൊണ്ടുവന്ന് അങ്ങനെ ഒരു യാഗം നടത്താൻ ധർമ്മപുത്രരോട് കൃഷ്ണൻ പറയുന്നുണ്ട്. ഇടയ്ക്ക് ഒരു വരി പറയാണ്, ഇടയ്ക്ക് ഒരു വരി വിഷയം മാറ്റി തിരിച്ചു വരാം. ഭാഷാപോഷിണി എന്നൊരു പബ്ലിക്കേഷൻ ഉണ്ട് മലയാള മനോരമയ്ക്ക്, ഭാഷാപോഷിണി. ആ ഭാഷാപോഷിണിയിൽ ഒരാൾ ഇത് യാത്രാവിവരണം എഴുതുന്നുണ്ട്. ആ യാത്രാവിവരണം എഴുതിയ ആള് 2 വർഷം മുമ്പ് കൈലാസത്തിൽ പോയ ആളാണ്. ആ കൈലാസത്തിൽ 2 വർഷം മുമ്പ് പോയതുപോലെയല്ല ഇപ്പൊ കൈലാസത്തിലേക്ക് പോവാ എന്ന് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. എന്താ കാരണം? ആ കൈലാസത്തിലേക്ക് പോകുന്ന വഴിക്കാണ് കുബേരപുരി ഉള്ളത്. അവിടെ ചൈനക്കാര് മണ്ണ് കുഴിച്ച് നോക്കിയപ്പോ ധാരാളം രത്നങ്ങളുണ്ട്. അത് കാരണം ഇന്ത്യക്കാര് ആ വഴിക്കൂടെ പോകരുതെന്ന് പറഞ്ഞ് ഇന്ത്യക്കാർക്ക് കൈലാസത്തിലേക്ക് പോകാനുള്ള റൂട്ട് മാറ്റി. ഇത് ഭാഷാപോഷിണിയിൽ ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവരിനിയിപ്പോ രത്നങ്ങൾ എക്സ്കവേറ്റ് ചെയ്യാൻ പോവാണ് ചൈനക്കാർ ആ പ്രദേശത്ത് നിന്ന്. അപ്പൊ 551 നൂറ്റാണ്ട് മുമ്പ് കൃഷ്ണൻ പറഞ്ഞതും ഈ 2 വർഷങ്ങൾക്ക് മുമ്പ് ചൈനക്കാർ കണ്ടുപിടിച്ചതും ഒരേ കാര്യമാണ്. അപ്പൊ കുബേരപുരിയില് ഉള്ളതായ രത്നങ്ങളെ കുറിച്ച് ഇവിടെ ഞാൻ ഇപ്പൊ ഇത് പറയാൻ കാരണം, ഈ യഥാർത്ഥത്തില് ഈ അശ്വമേധ യാഗം ധർമ്മപുത്രാദികൾ നടത്തിയപ്പോൾ അതിനുപയോഗിച്ച മന്ത്രവും എല്ലാം ഋഗ്വേദത്തിലാണ്. അപ്പൊ ദ്വാപരയുഗത്തിൽ ഋഗ്വേദം ഉണ്ടായിരുന്നു, അതിന് അപ്പുറത്ത് ത്രേതായുഗത്തിൽ ഋഗ്വേദം ഉണ്ടായിരുന്നു, ഇനിയിപ്പൊ കലിയുഗത്തിൽ ഋഗ്വേദമുണ്ട്. അപ്പ ഋഗ്വേദം എന്നാ എഴുതിയത്? കൃത്യം അറിഞ്ഞൂടാ, അനാദിയായി എന്ന് പറയാൻ കാരണം അതാണ്. ഇനി ശരിക്ക് ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ ഋഗ്വേദം എന്നാ എഴുതിയത്? ഋഗ്വേദം എന്നാ എഴുതിയത് എന്നുള്ളത് ഈ നമ്പൂതിരിമാർക്ക് എല്ലാവർക്കും അറിയാം, പക്ഷെ അവർ നിങ്ങളോട് പറയില്ല. എന്താ കാരണം അറിയോ? അവരേത് മന്ത്രം ജപിക്കുന്നതിന് മുമ്പും ആ ഋഷിയുടെ പേര് പറഞ്ഞിട്ട് ആ മന്ത്രം അവർ ജപിക്കാം. ഗാദിനോ വിശ്വാമിത്ര ഋഷി ദേവി ഗായത്രി ചന്ദ മിത്രോ ദേവത എന്നവർ ചെയ്യും. അവർ തലയിൽ കയ്യിലൊട്ട് ഋഷിയുടെ പേര് ആദ്യം പറയും, പിന്നെ ചന്ദസിന്റെ പേര് പറയും, പിന്നെ ദേവതയുടെ പേര് പറയും. ഇങ്ങനെ പറയാതെ അവർക്ക് ഒരു മന്ത്രവും അവർക്ക് ചൊല്ലാൻ പറ്റില്ല.
ആ മന്ത്രി ആ മന്ത്രം എഴുതിയ ഋഷിയുടെ പേരാണ് ഇവർ പറയുക. ഏത് കാര്യം ചെയ്യുമ്പോഴും ആ മന്ത്രം എഴുതിയ ഋഷിയുടെ പേര് പറഞ്ഞിട്ടാണ് അവർ ലക്ഷാർച്ചന നടത്തുകയാണെങ്കിൽ അർച്ചന നടത്തേണ്ടത്. ഋഗ്വേദ പുസ്തകം എടുത്ത് നോക്കിയാൽ ഓരോ സൂക്തത്തിൻ്റെയും ആരംഭത്തിൽ മഹർഷിയുടെ പേര് വൈദിക ഋഷിയുടെ പേര് പറഞ്ഞിട്ടുണ്ട്. 210 ഋഷിവര്യന്മാരാണ് ഋഗ്വേദ മന്ത്രങ്ങൾ എഴുതിയത്. ഇതിൽ 3-4 പേരുടെ പേരെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുള്ളൂ, ബാക്കി ആരുടെ പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. അത്ര പ്രത്യേകതയുള്ള പേരുകളാണ് വേദമന്ത്രങ്ങൾ എഴുതിയ ഋഷിവര്യന്മാരുടെ പേരുകൾ. അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കാം, അനാദി എന്ന വാക്ക് മനസ്സിലായി, അപൗരുഷേയം എന്ന വാക്ക് മനസ്സിലായി, ഇനി എഴുതിയ ഋഷിവര്യന്മാർ ആരാണെന്ന് മനസ്സിലായി, അതെങ്ങനെയാ നമ്പൂതിരിമാര് പറയുക, നമ്പൂതിരിമാരെന്നല്ല വേദം അറിയാവുന്ന ആരായാലും പറയുക എന്നുള്ളത് മനസ്സിലായി, 210 ഋഷിവര്യന്മാരാണ് ഉള്ളതെന്ന് മനസ്സിലായി, ഇത്രയും ഋഷിവര്യന്മാരെ എങ്ങനെയാ വേദമന്ത്രം എഴുതിയത്. നിങ്ങൾ ചിലപ്പോ DC ബുക്സിലും നാഷണൽ ബുക്ക് ട്രസ്റ്റിലും ഒക്കെ പോയാൽ ചിലപ്പോ പുസ്തകം കാണാം, കുമാരനാശാൻ എഴുതിയ കവിതയുടെ സമാഹാരങ്ങൾ എന്ന പുസ്തകം കാണാം. അതല്ലെങ്കിൽ ചില വിഷയത്തെക്കുറിച്ച് ദേശഭക്തി ഗാനങ്ങൾ എന്നൊരു പുസ്തകം കിട്ടിയെന്ന് വിചാരിക്കാം. ആ ദേശഭക്തി ഗാനങ്ങളുടെ പുസ്തകം തുറന്നു നോക്കിയാൽ അറിയാം, ആദ്യത്തെ ഗാനം എഴുതിയത് ചിലപ്പോൾ കുമാരനാശാനായിരിക്കും, രണ്ടാമത്തെ ഗാനം എഴുതിയത് ചിലപ്പോൾ തമിഴ്നാട്ടിലെ ഭാരതി ആയിരിക്കും, മൂന്നാമത്തെ ഗാനം എഴുതിയത് ചിലപ്പോൾ പരമേശ്വർജി ആയിരിക്കും, നാലാമത്തെ ഗാനം എഴുതിയത് യൂസഫ് അലി കേച്ചേരി ആയിരിക്കും, അഞ്ചാമത്തേത് ആറാമത്തേത് ഓരോരുത്തർ ONV കുറിപ്പ് അങ്ങനെ ഓരോരുത്തർ എഴുതിയതാ. ഇതേപോലെയാണ് ഋഗ്വേദം. അപ്പൊ ഒരു പുസ്തകത്തില് പലര് എഴുതിയ കവിതകള് പലര് എഴുതിയ ദേശഭക്തി ഗാനങ്ങള് ആരാണോ കമ്പൈൽ ചെയ്തത് അതേപോലെയാണ് വേദവ്യാസൻ ചെയ്തത്. വേദവ്യാസൻ എന്ത് ചെയ്തു, 210 ഋഷിവര്യന്മാർ അവിടെ അവിടെ എഴുതി വച്ചിരുന്ന വേദമന്ത്രങ്ങളെ വ്യസിച്ചു, ക്ലാസിഫൈ ചെയ്തു. അപ്പൊ യഥാർത്ഥത്തില് വേദമന്ത്രങ്ങൾ എഴുതി വച്ചിരുന്നതിനെ ശേഖരിച്ച് ഒരു ഋഗ്വേദ സംഹിത, സംഹിത സമാഹരിക്കപ്പെട്ടത്, അതാക്കിയത് യഥാർത്ഥത്തില് കൃഷ്ണദ്വൈപായനൻ എന്ന പരാശര മഹർഷിയുടെ മത്സ്യഗന്ധിയുടെ പുത്രനായ കൃഷ്ണദ്വൈപായനൻ അദ്ദേഹം ഈ കർമ്മം ചെയ്തതുകൊണ്ട് അദ്ദേഹത്തിന് വേദവ്യാസൻ എന്ന് പറയുന്നു. അടുത്ത് നമുക്കുള്ള തെറ്റിദ്ധാരണ, നമ്മൾ 4-ാം ക്ലാസ്സിലും 5-ാം ക്ലാസ്സിലും ഒക്കെ പഠിച്ചിട്ടുണ്ടാവും, വേദത്തിനെ വേദവ്യാസൻ 4 പകുത്തു. എന്താ ഈ പകുക്കല്? ആലപ്പുഴക്കാർക്ക് പകുക്കല് നല്ല എളുപ്പമുള്ളതാണ്. മത്തി എന്ന സിനിമത്തിൽ മത്സ്യത്തിനെ 4 മുറിച്ചു കത്തിയുകൊണ്ട് എന്ന് പറഞ്ഞ മാതിരിയാണ് ആ ധരിച്ചു വെച്ചിരിക്കുന്നത്. അല്ല, വേദത്തെ എങ്ങനെയാ 4 പകുത്തു എന്ന് പറയാ, വേദത്തിന്റെ ജ്ഞാനകാന്ഡം ഋഗ്വേദമാണ്, വേദത്തിന്റെ കർമ്മകാന്ഡം യജുർവേദമാണ്, വേദത്തിന്റെ സംഗീത കലാപരമായ വിഷയങ്ങൾ സാമവേദത്തിലാണ്, വേദത്തിലെ സാമാന്യ ജനതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അഥർവവേദത്തിലാണ്. ഇങ്ങനെയാണ് 4 ഓർമ്മിക്കാൻ പറ്റുമോ നോക്ക. അറിവ് മാത്രം, ജ്ഞാനകാന്ഡമാണ്, ജ്ഞാനയോഗമാണ് ഋഗ്വേദത്തിലുള്ളത്. അതാണ് ഇപ്പോൾ ഇന്ന് ഇവിടെ അർച്ചന നടത്താം. അപ്പൊ ജ്ഞാനം അറിവ് മാത്രമുള്ള വേദം എന്ന് പറയുന്നത് ഋഗ്വേദം. പിന്നെ അറിവുണ്ട് കർമ്മത്തിനു വേണ്ടി, യാഗം നടത്താൻ, യജ്ഞം നടത്താൻ, ചണ്ഡികാഹോമം നടത്താൻ, അശ്വമേധ യാഗം നടത്താൻ, അതിരാത്ര യാഗം നടത്താൻ, സോമയാഗം നടത്താൻ, പുത്രകാമേഷ്ടി യാഗം നടത്താൻ ഋഗ്വേദത്തിലെ മന്ത്രങ്ങളും എടുക്കും, കൂടാതെ കർമ്മഭാഗങ്ങൾ ഉണ്ടാവും. അങ്ങനെ ചേർത്തതാണ് യജുർവേദം. പിന്നെ നിങ്ങളൊരു പക്ഷെ കേട്ടിട്ടുണ്ടാവും സപ്തസ്വരം, നമ്മുടെ സംഗീതത്തിൻ്റെ എല്ലാം ഏതാ സപ്തസ്വരം? സരിഗമ അറിയാം നിങ്ങൾക്ക്. ഇതെവിടെ നിന്നാണ് ഉണ്ടായത്? ഇത് സാമവേദത്തിൽ നിന്നാണ് ഉണ്ടായത്. എങ്ങനെയാ ഇത് സാമവേദത്തിൽ നിന്ന് ഉണ്ടായത്? സാമവേദത്തിലെ 7 മന്ത്രങ്ങൾ എടുത്തു. സാമവേദത്തിൽ 5100 മന്ത്രങ്ങളുണ്ട്, അതില് ഇടയ്ക്ക് 7 മന്ത്രങ്ങളുണ്ട്. അതിൽ 1-ാമത്തെ മന്ത്രം ആരംഭിക്കുന്നത് സ എന്ന അക്ഷരത്തിലാണ്, 2-ാമത്തെ മന്ത്രം ആരംഭിക്കുന്നത് രി എന്ന അക്ഷരത്തിലാ, 3-ാമത്തെ മന്ത്രം ആരംഭിക്കുന്നത് ഗ എന്ന അക്ഷരത്തിലാ, 4-ാമത്തെ മന്ത്രം മ പ ധ
നീ അങ്ങനെ ഏഴ് അക്ഷരത്തിലെ ഏഴ് മന്ത്രങ്ങൾ ആരംഭിക്കുന്നു. അങ്ങനെയാണ് സപ്തസ്വരമുണ്ടായത്. അപ്പൊ സാമവേദം ചൊല്ല അത്ര എളുപ്പമല്ല, വളരെ ഗഹനം. സാമവേദം ചൊല്ലുമ്പോൾ വേദപണ്ഡിതന്മാരുടെ കൈ നോക്കിയാലറിയാം, അവരുടെ പെരുവിരല് ഇങ്ങനെ ജോയിൻ്റുകളിൽ മുട്ടിക്കൊണ്ടേയിരിക്കും. 14 ജോയിൻ്റാണ് ഉള്ളത്, ടോപ്പ് ഉൾപ്പെടെ 14 ജോയിൻ്റ് ഉണ്ട്. നോക്കിയാലറിയാം നിങ്ങൾക്ക്, 4 വിരലുള്ളവരുടെ കാര്യമാണ് ഞാൻ പറയണേ കേട്ടോ. അപ്പം യഥാർത്ഥത്തിൽ ഈ പെരുവിരല് പല ജോയിൻ്റുകളിലും തൊട്ടുകൊണ്ടേയിരിക്കും. ഈ തൊട്ടുകൊണ്ടിരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശ്രുതി മാറുകയാണ്. ആ വേദമന്ത്രത്തിൻ്റെ ശ്രുതി മാറുന്നതനുസരിച്ച് ചെറുപ്പത്തിലേ പഠിപ്പിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പൊ 14-ാമത്തെ ശ്രുതി എത്തിയാൽ അപ്പൊ കാണാം കൈ ഇങ്ങനെയാവും, പെരുവിരലും ചൂണ്ടാണി വിരലും തമ്മിൽ ചേരും. ഇതാണ് ഇന്ത്യക്കാരാണ് പൂജ്യം കണ്ടുപിടിച്ചത് എന്ന് പറയുന്നത്. ഇന്ത്യക്കാരെന്താ കണ്ടുപിടിച്ചത്? പൂജ്യം കണ്ടുപിടിച്ചത്. കാരണം ഇത് 0 ആണ്, കാരണം അത് പൂർണ്ണമാണ്. ഈ പൂജ്യം എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം ശൂന്യമെന്നല്ല. പൂജ്യം എന്ന വാക്കിൻ്റെ അർത്ഥം നമ്മൾ പറയാറില്ലേ, പൂജ്യ സ്വാമിജിയുടെ സാന്നിധ്യത്തിൽ, പൂജ്യ തന്ത്രി കണ്ഠരൂരിൻ്റെ സാന്നിധ്യത്തിലാണ് യജ്ഞം നടക്കുക. അപ്പൊ പൂജ്യ പൂജ്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ലാത്ത തന്ത്രി കണ്ഠരൂർ എന്നല്ല അർത്ഥം, 0 എന്നല്ല അർത്ഥം. പൂജ്യ എന്ന് പറഞ്ഞാൽ പൂജനീയം, പൂർണ്ണമതം പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്ഛ്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഇന്ത്യക്കാരായ സ്ഥിതിക്ക് ഇത് കേട്ടിരിക്കാൻ സാധ്യതയില്ല. അപ്പൊ പൂർണ്ണമേവാവശിഷ്യ പൂജ്യം. അപ്പൊ 14-ാമത്തെ ശ്രുതിയാണ് യഥാർത്ഥത്തിൽ രണ്ടു കൂടി തൊടുന്നത്, അത് പൂർണ്ണ. അപ്പൊ ഇന്ന് കേരളത്തിൽ ഇന്ത്യയിൽ ഈ പൂർണ്ണമായിട്ട് ശ്രുതി ചൊല്ലാൻ പറ്റുന്ന രണ്ടു പേര് ബാലമുരളീകൃഷ്ണയും യേശുദാസും, രണ്ടുപേരാണുള്ളത്. അപ്പൊ യഥാർത്ഥത്തിൽ സാമവേദം സംഗീതാത്മകമാണ്. അതുകൊണ്ടാണ് ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറഞ്ഞത്, വേദാനാം സാമവേദോസ്മി, വേദാനാം അഹം സാമവേദ അസ്മി, അഹം വേദാനാം സർവോത്തമം വേദം സാമവേദമേവ ഭവതി, തത്കാരണാത് അഹം സാമവേദ അസ്മി, വേദാനാം അഹം സാമവേദ അസ്മി, വേദങ്ങളിൽ ഞാൻ സാമവേദമാണ് എന്ന് പറയാൻ കാരണം ഉത്തമമായ വേദാണ് സാമവേദം എന്ന് മനസ്സിലാക്കാം. ഇപ്പൊ അഥർവവേദമുണ്ട്. അഥർവവേദം എന്ന് പറയുന്നത് അതൊരു നീചമായ വേദമൊന്നുമല്ല, നല്ല വേദം തന്നെയാണ്. അഥർവവേദത്തിനകത്തെ 57% മന്ത്രങ്ങൾ ഋഗ്വേദത്തിലെ മന്ത്രങ്ങളാണ്. പിന്നെ എങ്ങനെയാ അത് നീചാവ? ആരോ ധരിച്ചു വേദത്രയീ എന്ന് പറഞ്ഞാൽ 3 വേദമാണ്. വേദത്രയീ എന്ന് പറഞ്ഞാൽ ഋഗ്വേദം യജുർവേദം സമവേദമാണ്. അപ്പൊ 4-ാമത്തെ വേദം വേറെയാണ്, തന്നെത്താനെ ധരിച്ചു. ഇതെങ്ങനെ സാറെ തന്നെത്താനെ ധരിക്കാം? ഊണ് കഴിക്കാൻ ഇരിക്കുകയാണെന്ന് വിചാരിക്കാം, അമ്പലത്തിലേക്ക് ഇന്ന് അന്നപ്രാശനം ഉണ്ടാവും എനിക്ക് ഉറപ്പാണ്, അല്ല അന്നദാനം ഉണ്ടാവും. എല്ലാ ഉത്സവങ്ങളും വിജയിക്കുന്നത് ഉച്ചയ്ക്ക് 12:30-1:30 അടയ്ക്കാം. യഥാർത്ഥത്തിൽ ആ അന്നദാന സമയത്ത് നിങ്ങൾക്ക് ചോറ് വിളമ്പി, ഒരു 5-6 കൂട്ടം കറി വിളമ്പി എന്ന് വിചാരിക്കാം. ഇപ്പോൾ അമ്പലത്തിലെ സെക്രട്ടറി വന്ന് നിങ്ങളോട് ചോദിക്കാം എങ്ങനെയുണ്ട് ഭക്ഷണം. അപ്പോൾ ഈ ഊണ് കഴിക്കുന്ന ആൾ പറയാം, ഈ അവിയൽ ഗംഭീരായിരുന്നു കേട്ടോ എന്ന് പറഞ്ഞെന്ന് വിചാരിക്കാം. അതിൻ്റെ അർത്ഥം ഇഷ്ടം മോശമായിരുന്നു എന്നാ, അവിയൽ ഗംഭീരായിരുന്നു എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ നമ്മൾ എടുക്കുന്ന എന്താ, അപ്പൊ ഇഷ്ടവും മോശമായിരുന്നു കേട്ടോ, ഈ സാമ്പാർ മോശമാന്ന് പറഞ്ഞു ദാമോദരൻ നായർ. ഈ അങ്ങേരെ അങ്ങനെ പറഞ്ഞില്ലല്ലോ. അല്ല, അവിയൽ ഗംഭീരായിന്ന് പറഞ്ഞാൽ പിന്നെ അതിന്റെ അർത്ഥം എന്താ? ബാക്കിയുള്ളത് മോശം എന്നല്ലേ? അല്ല, ബാക്കിയുള്ളത് മോശമാണെന്ന് അവനവനുണ്ടാക്കിയതാ, അദ്ദേഹം പറഞ്ഞിട്ടില്ല. അപ്പൊ മൂന്ന് വേദങ്ങൾ, വേദത്രയീ എന്ന് പറഞ്ഞാൽ 4-ാമത്തേത് മോശമാണെന്ന് അർത്ഥമില്ല, നമ്മൾ തന്നെത്താനെ ഉണ്ടാക്കി അങ്ങനെ. വേദത്രയീ എന്ന് പറയുന്ന 3 വേദം എന്നുള്ള അർത്ഥമില്ല, വേദത്തിന്റെ 3 ക്വാളിറ്റി എന്നേ അർത്ഥമുള്ളൂ, 3 ക്വാളിറ്റീസ്. അപ്പൊ അഥർവവേദവും നല്ല വേദം തന്നെയാണ്, അതിനകത്താണ് രഥാരോഹണ മന്ത്രം ഉണ്ട്. നിങ്ങൾ ഒരു നല്ല സാൻഡ്രോ കാറ് വാങ്ങിച്ചു എന്ന് വിചാരിക്കാം, ഹ്യുണ്ടായി കാറ് വാങ്ങിച്ചു എന്ന് വിചാരിക്കാം. ജപ്പാനിൽ നിന്ന് വരുന്ന കാറിന്റെ വണ്ടിയുടെ പേരൊക്കെ വളരെ രസമാണ്, മരണത്തെ കുറിച്ച് ഓർമ്മിക്കാനുള്ള പേരാ യമഹ, എന്നുവെച്ചാൽ മരണം ഉണ്ടെന്ന് ഉറപ്പാണ്. അർത്ഥം മനസ്സിലായല്ലോ ഇല്ലേ? അപ്പൊ യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള ഈ കാറിലും വണ്ടിയിലും ഒക്കെ കയറുമ്പോൾ ഒരു മന്ത്രമുണ്ട്, പണ്ട് രഥത്തിൽ കയറാൻ ഉപയോഗിക്കും, രഥാരോഹണ മന്ത്രം, രഥാവരോഹണ മന്ത്രം, ശത്രു സംഹാര മന്ത്രം, ജ്വരനാശന മന്ത്രം, കുഷ്ഠസംഹാര മന്ത്രം, ഉഷ്ണ ശമന മന്ത്രം, ശീതോച്ചാടന മന്ത്രം, ധാന്യ സമൃദ്ധി മന്ത്രം, ആരോഗ്യ സംവർദ്ധക മന്ത്രം, ഇതൊക്കെ സാധാരണ ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
സാധാരണ ജനങ്ങൾക്ക് ബന്ധമുള്ളതാണ്. ഇതൊക്കെ അഥർവവേദത്തിൽ കാണാം. ഇതൊന്നും നീചായിട്ടുള്ള മന്ത്രമൊന്നുമല്ല. ആ മന്ത്രം തുടങ്ങുന്നത് തന്നെ വൈദ്യുതിയെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്, ഇടിമിന്നലിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് വിദ്യുത് മന്ത്രം തുടങ്ങുന്നത്. ജലത്തെ കുറിച്ച് ക്ഷയാജിന്മദോജനയതാജന. ഇത് അഥർവവേദത്തിലെ മന്ത്ര, മോശമായിട്ടുള്ള മന്ത്രമൊന്നുമല്ല, നല്ല മന്ത്ര. ഇപ്പൊ നമ്മള് വേദം അനാദിയാണെന്ന് പഠിച്ചു, അപൗരുഷേയമാണെന്ന് പഠിച്ചു. എന്നാണ് അതിന്റെ ആ വ്യാഴഗ്രഹം പൂയ നക്ഷത്രമായിട്ട് ബന്ധപ്പെട്ടത് നമ്മൾ പഠിച്ചു. എത്ര ഋഷിവര്യന്മാർ ആ ഋഗ്വേദ മന്ത്രം എഴുതിയതെന്ന് നമുക്ക് മനസ്സിലായി. കൃഷ്ണദ്വൈപായനൻ എന്താ ചെയ്തതെന്ന് മനസ്സിലായി. വേദത്തെ പകുത്തു എന്ന വാക്കിൻ്റെ അർത്ഥം മനസ്സിലായി. വേദം എന്ന വാക്കിൻ്റെ അർത്ഥം മനസ്സിലായി. വിത്ത് എന്ന വാക്ക് എങ്ങനെയാണ് ഉണ്ടായതെന്ന് മനസ്സിലായി. ഈ നാല് വേദങ്ങളെ ജ്ഞാനകാന്ഡം, കർമ്മകാന്ഡം, കലാപരമായത്, ഭൗതിക കാര്യങ്ങൾ വിവരിക്കുന്നതെന്ന് മനസ്സിലായി. ഇതെല്ലാം വേദത്തിൻ്റെ പ്രത്യേകതയാണ് എന്ന് മനസ്സിലാക്കണം. ഇനി മനസ്സിലാക്കാവുന്ന കുറച്ച് കോംപ്ലിക്കേറ്റഡ് കാര്യമാണ്, വേദത്തിനകത്ത് നെഗറ്റീവായിട്ടുള്ള ഒരു സന്ദേശം പോലും പറഞ്ഞിട്ടില്ല. അതാണ് നമ്മൾ എന്നും അറിയാനുള്ളത്. പുരാണത്തിനകത്ത് നെഗറ്റീവും പോസിറ്റീവും പറഞ്ഞിട്ടുണ്ട്. ഇതിഹാസത്തിനകത്ത് നെഗറ്റീവും പോസിറ്റീവും എഴുതി മുമ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ വീണ്ടും ഒന്നുകൂടി പറയാം, വേദത്തിനകത്തെ ഒരു സന്ദേശം പോലും നമ്മളുടെ ജീവിതത്തിൽ തിന്മകൾ എന്നൊരു വാക്ക് വരുന്നതായിട്ടില്ല. പുരാണത്തിനകത്ത് എന്താണുള്ളത്? നന്മ ചെയ്താൽ ഇന്ന ഇന്ന റിസൾട്ടുകൾ കിട്ടും, തിന്മകൾ ചെയ്താൽ ഇന്ന ഇന്ന ശിക്ഷകൾ കിട്ടും എന്ന് പുരാണത്തിൽ പറഞ്ഞിട്ടുണ്ട്. അറിയാമല്ലോ ഇല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ദുർവാസാവ് മഹർഷി ആംബരീഷന്റെ മുമ്പിൽ വന്നിട്ട് എന്താ ചെയ്തത്? ഭാഗവതം കേൾക്കാൻ 12:30 ഇടയ്ക്ക് വന്നിട്ടുണ്ടാവും. അപ്പൊ യഥാർത്ഥത്തില് അപ്പോ ആ ആംബരീഷ മഹർഷി, അല്ല സോറി, ആംബരീഷന്റെ മുമ്പില്, രാജാവിന്റെ മുമ്പില് ദുർവാസാവ് നല്ല മഹർഷി, അടിപൊളിയാണ്, നല്ല കപ്പാസിറ്റി ഉള്ള ആളാണ്. ഒരു കുഴപ്പം മാത്രം ഉണ്ട്, ദേഷ്യം വരും, ഭയങ്കരമായിട്ട് ദേഷ്യം വരും, നമ്മുടെ മുഖ്യമന്ത്രിയെ പോലെ ഒന്നുമല്ല. അപ്പൊ യഥാർത്ഥത്തില് ആ അദ്ദേഹം വന്നതും ദ്വാദശി ദിവസം മറ്റുള്ളവർ ഊണ് കഴിക്കുന്നതാ കണ്ടത്. അപ്പൊ ഊണ് കഴിക്കുന്ന കണ്ടിട്ട് ദുർവാസാവിനെ അങ്ങനെ സഹിച്ചില്ല, എന്നെ ഇൻസൾട്ട് ചെയ്തു എന്ന് അദ്ദേഹത്തിന് തോന്നിയത്. അദ്ദേഹം അങ്ങോട്ട് അംബരീഷിനെ അങ്ങോട്ട് ശപിക്കാൻ പോയി. ശപിക്കാൻ പോയപ്പോഴാണ് ഒരു സുദർശന ചക്രം വന്ന് അദ്ദേഹത്തിനെ ഓടിച്ചു. ഇതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കിയത്? അംബരീഷൻ എന്ന രാജാവ് സാത്വിക ഗുണമുള്ള ആളാണ്, ധർമ്മബോധമുള്ള ആളാണ്, നല്ല രീതിയിൽ ആചാരങ്ങൾ അറിയാവുന്ന ആളാണ്. അങ്ങനെ ഒരു രാജാവിനെ വേദമറിയാവുന്ന ഒരു ഋഷിയാണെങ്കിൽ പോലും കാര്യം മനസ്സിലാക്കാതെ മൂക്കത്ത് ശുണ്ടി വന്ന് ദേഷ്യപ്പെട്ട് ശപിച്ചാൽ ഉണ്ടാവുന്ന ദോഷഫലം എന്താണെന്ന് മനസ്സിലാക്കാൻ ആ പുരാണ കഥ നമ്മളെ സഹായിച്ചു. ഇതൊരു സന്ദേശം, തെറ്റായിട്ട് ചെയ്താൽ എന്തു സംഭവിക്കും എന്നുള്ളത്. പ്രഹ്ലാദൻ എന്താ സംഭവിച്ചത്? പ്രഹ്ലാദൻ പുരാണത്തിൽ പറയുന്നത്, പ്രഹ്ലാദൻ അച്ഛൻ്റെ അവസാനത്തെ വാക്ക് നാരായണ നാരായണ എന്ന് പറയരുത്, ജപിക്കരുത്, ചൊല്ലരുത് എന്ന് ഇത്രയും കാലം പറഞ്ഞിട്ടും നീ കേട്ടിട്ടില്ല, നിന്റെ നാരായണൻ എവിടെയുണ്ട്? അപ്പോഴാണ് പ്രഹ്ലാദൻ പറഞ്ഞത്, തൂണിലും തുരുമ്പിലും ഉണ്ട്. അപ്പോഴാണ് ഹിരണ്യകശിപു ചോദിച്ചത്, ഈ തൂണിലുണ്ടോ? ആ തൂണിലുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ ഉറച്ച ഫെയ്ത്ത്, കോൺഫിഡൻസ് ചെറിയ കുട്ടിയായിരുന്നിട്ടും അറിവിന്റെ മൂർത്തിമത്ഭാവമായ പ്രഹ്ലാദൻ ഈ കോൺക്രീറ്റ് തൂണിലും അല്ലെങ്കിൽ ഉണ്ടാക്കിയിരിക്കുന്ന കെട്ടിടത്തിന്റെ തൂണിലും ഈശ്വരനുണ്ടെന്ന് ഉറപ്പിച്ചു പറഞ്ഞപ്പോൾ ആ തൂണിൽ നിന്ന് പോലും ഈശ്വര ചൈതന്യം പുറത്തേക്ക് വരുമെന്ന് നമ്മളെ കാണിക്കാൻ ആ പുരാണ കഥ നമുക്ക് സഹായകമായി. ഇപ്പൊ രണ്ടും അവിടെ പറയുന്നുണ്ട്, ഹിരണ്യകശിപുവിന്റെ പെരുമാറ്റത്തിന്റെ ശിക്ഷ ഹിരണ്യകശിപുവിന് കിട്ടി, പ്രഹ്ലാദന്റെ ഭക്തിയുടെ നല്ലത് പ്രഹ്ലാദന് കിട്ടി. അങ്ങനെ നന്മയും തിന്മയും എല്ലാ പുരാണത്തിലും പറയുന്നുണ്ട്. ഇനി മൂന്നാം, വേദത്തിൽ നന്മകൾ മാത്രം പറയുന്നു, പുരാണത്തിലെ നന്മയും തിന്മയും അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും പറയുന്നു. ഇനി ഇതിഹാസത്തിലേക്ക് വരുമ്പോഴോ നന്മയും പറയുന്നു തിന്മയും പറയുന്നു. ശരിയോ തെറ്റോ, വേണ്ടതോ വേണ്ടാത്തതോ, ഉപയോഗമുള്ളതോ ഉപയോഗമില്ലാത്തതോ എന്ന് ചിന്തിക്കേണ്ടത്
ഇതിഹാസം വായിക്കുന്നവരാണ്. അതിൽ ഇതിഹാസം എഴുതിയവർക്ക് ഉത്തരവാദിത്തം ഇല്ല. ഒരു ഉദാഹരണം പറയാം. ചിലപ്പോൾ ചിലർ, ഞാൻ യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകർക്ക് ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ ഇങ്ങനെ 3.5 മണിക്കൂറാണ് ക്ലാസ്, ചായ ഒന്നുമില്ല. അപ്പോൾ ചിലപ്പോൾ പറയാറുണ്ട്, സാറേ ഈ ദ്രോണാചാര്യർ വരേണ്യവർഗം സവർണ മൂരാച്ചി ഫാസിസ്റ്റ് പിന്തിരിപ്പൻ മരട് കുണ്ടന്നൂരല്ലേ എന്ന് ചോദിച്ചാൽ എന്താ സംഭവം? സംഭവം ഇതാ, ദ്രോണാചാര്യരല്ലേ ഏകലവ്യൻ്റെ കൈ മുറിച്ചെടുത്തത്? ഹിന്ദു പാർട്ടിയാണ്, ശുദ്ധ യൂസ്ലെസ് ഫെല്ലോ. കാരണം ശിഷ്യനെ ഇതൊക്കെ പഠിപ്പിച്ചു എന്നും പറഞ്ഞിട്ട് അവസാനം പെരുവരൽ മുറിച്ചെടുത്താൽ അദ്ദേഹത്തിന് പിന്നെ ഈ പഠിച്ച അസ്ത്രവിദ്യ പ്രയോഗിക്കാൻ പറ്റുമോ? ഈ 4 എണ്ണത്തിൽ 1 എണ്ണം പോയാൽ പോട്ടെ, ഇത് പോയാലുള്ള അവസ്ഥ എന്താ? എങ്ങനെ ഇത് പിടിക്കുക? അപ്പം അയാളെ കൊണ്ട് യുദ്ധം ചെയ്യിപ്പിക്കരുത് എന്ന് പറഞ്ഞ് ദളിതൻ്റെ പ്രതിനിധിയായ ഏകലവ്യനെ വരേണ്യവർഗത്തിൻ്റെ പ്രതിനിധിയായ ദ്രോണാചാര്യർ കുഴപ്പം കാണിച്ചതല്ലേ എന്ന് ചോദിച്ചാൽ ഇവിടെ 2 പ്രശ്നമേ ഉള്ളൂ. ദ്രോണാചാര്യർ കാണിച്ചത് ശരിയല്ല എങ്കിൽ നിങ്ങളത് ചെയ്യാണ്ടിരിക്കുക. ദ്രോണാചാര്യർ കാണിച്ചത് ശരിയല്ലെങ്കിൽ നിങ്ങളത് ചെയ്യാണ്ടി, ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. ഗുണദോഷം ഇതിഹാസത്തിൽ വിവരിച്ചിട്ടില്ല, ഗുണദോഷം ഇതിഹാസത്തിൽ വിവരിച്ചിട്ടില്ല. ഇറ്റ് ഈസ് എ ഡെമോൺസ്ട്രേഷൻ. ചിലപ്പോൾ മറ്റെവിടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റിൽ ബാംഗ്ലൂര്, അവിടെ ഒരു സ്ത്രീ ചോദിച്ചു, പാഞ്ചാലിയുടെ വസ്ത്രമാക്ഷേപം വസ്ത്രാക്ഷേപം നടത്തിയത് ശരിയായോ? ശരിയായില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യാണ്ടിരിക്കുക. വളരെ സിമ്പിളാണ്. കാരണം അവിടെ ശരി തെറ്റാണ് അല്ലെങ്കിൽ ചെയ്തിട്ടില്ല, ചെയ്യേണ്ടത് വായിക്കുന്നവരാണ്. അതുകൊണ്ടാണ് ഇതിഹ ആസീത് ഇതിഹാസ, ഇപ്രകാരം ഇവിടെ നടന്നിട്ടുണ്ടെന്നേ പറഞ്ഞിട്ടുള്ളൂ. നടന്നതിൻ്റെ അവാർഡും നടന്നതിൻ്റെ ശിക്ഷയും ഇതിഹാസത്തിൽ പറഞ്ഞിട്ടില്ല. ഭീഷ്മരെ അർജുനൻ ഇങ്ങനെ ശിഖണ്ഡിയെ മുമ്പിൽ നിർത്തിയിട്ട് കൊന്നത് ശരിയായോ ശരിയോ തെറ്റോ എന്ന് തീരുമാനിക്കുക നിങ്ങളാണ്. നിങ്ങൾ ഇനി ജീവിക്കാൻ പോകുമ്പോൾ ഭീഷ്മരെ പോലെ ഒരു പാർട്ടിയെ മുമ്പിൽ കണ്ടാൽ ഒന്നില്ലെങ്കിൽ നേരെ കൊല്ലുക, അല്ലെങ്കിൽ തിരിച്ച് വീട്ടിൽ പോയി ചായം കുടിച്ചിരിക്കുക, ശിഖണ്ഡിയെ മുമ്പിൽ വെക്കാതിരിക്കുക. കാരണം റെസ്പോൺസിബിലിറ്റി ബിലോങ്സ് ടു യു, ഇറ്റ്സ് നോട്ട് ദ ഓതേഴ്സ് റെസ്പോൺസിബിലിറ്റി. ഇത് നമുക്ക് പലക്കും അറിഞ്ഞൂടാം. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു, വേദ സന്ദേശങ്ങൾ ചിന്തിക്കാനേയില്ല, ജീവിതത്തിൽ പകർത്തിക്കൊണ്ടേയിരിക്കാം. പുരാണ സന്ദേശങ്ങൾ വിശകലനം ചെയ്ത് അതിൽ തന്നെ ഗുണദോഷങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വേണ്ടതെടുക്കുക, വേണ്ടാത്തെടുക്കാണ്ടിരിക്കുക, അതിൽ തന്നെ ഗുണദോഷങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതേ സമയത്ത് ഇതിഹാസത്തിൽ ഐഡിയൽ എന്ന് പറയുന്നതല്ല, ഇതെല്ലാം അവിടെ സംഭവിച്ചു. നമ്മൾ പറയാന്ന് വിചാരിക്കാം, മഹാത്മാഗാന്ധിജി സ്വാതന്ത്ര്യ സമരത്തിൻ്റെ നല്ല രീതിയിൽ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ചൗരിചൗര എന്ന് പറയുന്ന സ്ഥലത്ത് കുറേ ആക്രമികൾ പോലീസ് സ്റ്റേഷൻ കത്തിച്ചു. കത്തിച്ചത് ശരിയായോ? കത്തിച്ചു. ശരിയായോ തെറ്റായോ എന്ന് തീരുമാനിക്കേണ്ടത് ചരിത്രം വിശകലനം ചെയ്ത്. തെറ്റായി, ഇനി കത്തിക്കാണ്ടിരിക്കുക. ശരിയായി, ഇനി പോയി കത്തിച്ചാൽ അതിനുള്ളത് കിട്ടും. ശരിയായി അന്ന് ചെയ്തതെങ്കിലും കത്തിച്ചാൽ, ഇപ്പൊ പോയി കത്തിച്ചാൽ അതിനുള്ളത് കിട്ടും. അപ്പൊ അതിൻ്റെ അർത്ഥം ഏതാണോ സ്വീകരിക്കേണ്ടത് അത് മുമ്പിൽ വെച്ചിട്ടാണ് ഇതിഹാസം നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്നത്. അപ്പം ഈ 3 കാര്യങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്ന പ്രായമായവരുൾപ്പെടെ ഒരിക്കലും മറക്കരുത്. വേദം മാതിരി പുരാണത്തെ വിശകലനം ചെയ്യരുത്, പുരാണം മാതിരി ഇതിഹാസത്തെ വിശകലനം ചെയ്യരുത്. ചെയ്താൽ ഉത്തരം കിട്ടില്ല, എല്ലാം അങ്ങനെയാണ്. അപ്പം വേദ സന്ദേശത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. ഇനി എന്താ ഈ ശരിക്കും വേദ സന്ദേശം എന്ന് പറയുന്നത്? വേദ സന്ദേശം എന്ന് പറയുന്നത് 3 അർത്ഥങ്ങളുള്ളത്. വേദമന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ അർച്ചന കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെ ചൊല്ല, ഓം ശാന്തി ശാന്തി ശാന്തി, 3 പ്രാവശ്യം ശാന്തി ചൊല്ലും. എന്തിനീ 3 പ്രാവശ്യം ചൊല്ലണേ? 1 പ്രാവശ്യം ചൊല്ലിയാൽ പോരെ? അല്ല, 3 പ്രാവശ്യം ചൊല്ലും. എന്താ കാരണം? ഒന്നാമത്തേത് ആധ്യാത്മിക ശാന്തി, രണ്ടാമത്തേത് ആദി ഭൗതിക ശാന്തി, മൂന്നാമത്തേത് ആദി ദേവതാശാന്തി അല്ലെങ്കിൽ അതിദേവതാശാന്തി. വളരെ ഇമ്പോർട്ടൻ്റാ. വേദത്തെക്കുറിച്ച് അറിയുമ്പോൾ ഈ 3 പദങ്ങൾ ഇമ്പോർട്ടൻ്റാ. ആധ്യാത്മികം എന്ന് പറഞ്ഞാൽ അവനവന്, എനിക്ക് ശാന്തി ഉണ്ടാവണം. ആദി ഭൗതികം, എനിക്ക് ചുറ്റുമുള്ള കാര്യങ്ങൾക്ക് ശാന്തി ഉണ്ടാവണം. ആദി ദൈവതം, ഈ പ്രപഞ്ചത്തിലെ സർവ്വതിനും ശാന്തി ഉണ്ടാവണം. എങ്കിലേ ഞാൻ എന്ന വ്യക്തിക്ക് ശാന്തി ഉണ്ടാവുള്ളൂ, നമുക്ക് ശാന്തി ഉണ്ടാവുള്ളൂ. ഞാൻ മാത്രം
ശാന്തി ഉള്ളവനായി എന്ന് വിചാരിക്കുക, എൻ്റെ ചുറ്റും ശാന്തി ഇല്ല എന്ന് വിചാരിക്കുക. നിങ്ങൾക്കറിയാം മാറാട് കൊലക്കേസ് നടന്നതിന് ശേഷം ഒരു രണ്ട് വർഷത്തോളം ആ പ്രദേശത്ത് ഒരാൾക്കും സ്വൈര്യത ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ കൊല നടത്തിയിട്ടുമില്ല, എൻ്റെ ആരും മരിച്ചിട്ടുമില്ല, പിന്നെ എനിക്കെന്താ കുഴപ്പമെന്ന് പറഞ്ഞ് ആരെങ്കിലും അവിടെ താമസിച്ചോ? ഒരാളും അവിടെ താമസിച്ചില്ല. കൊല നടത്തിയവരും മരിച്ചവരുടെ ബന്ധുക്കളല്ലാത്തവരും ആയവരും ആർക്കും ആ പ്രദേശത്ത് സ്വസ്ഥത ഉണ്ടായിരുന്നില്ല. അതിൻ്റെ അർത്ഥം എന്താ? നമുക്ക് ചുറ്റും ശാന്തി ഉണ്ടെങ്കിലേ നമുക്ക് ശാന്തി ഉണ്ടാവുള്ളൂ. അപ്പം എൻ്റെ ഹൃദയം കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു, എൻ്റെ ലങ്സ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു, എൻ്റെ ബ്ലഡ് വെസൽസ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് എൻ്റെ ശരീരത്തിന് സുഖം ശാന്തി അല്ലെങ്കിൽ മനസ്സിന് സുഖം ശാന്തി ഉണ്ടാവണം എന്നില്ല. എൻ്റെ ചുറ്റുപാടും നന്മ നിറഞ്ഞതായിരിക്കണം. അത് വളരെ ഇമ്പോർട്ടൻ്റാണ്. അതുകൊണ്ട് ആധ്യാത്മിക ശാന്തി, എൻ്റെ ശരീരത്തിലും മനസ്സിലുമുള്ള ശാന്തി, എനിക്ക് ചുറ്റുമുള്ള കാര്യങ്ങളിലെ ശാന്തി, ആദിഭൗതിക ശാന്തി, പിന്നെ അതിദേവതാ ശാന്തി. നിങ്ങൾ ആലോചിച്ച് നോക്കാം, നല്ല മേടമാസത്തിൽ നട്ടുച്ചയ്ക്ക് സൂര്യൻ രാശിചക്രത്തിൽ ഉച്ചത്തിൽ നിൽക്കുന്നത് മേടം പത്തിനാണ്. രാശിചക്രത്തിൽ സൂര്യൻ ഉച്ചത്തിൽ നിൽക്കുന്ന മേടം പത്ത്, 10 ഡിഗ്രിക്കാണ് സൂര്യൻ. അതുകൊണ്ടാണ് പത്താമത് എന്ന് പറയാം. സൂര്യൻ ഷാർപ്പ് ടെമ്പറേച്ചർ വരുന്നത് മേടം പത്തിനാണ്. അപ്പൊ ആ സൂര്യന്റെ ടെമ്പറേച്ചർ കൂടുന്നതനുസരിച്ച് നമ്മുടെ ശരീരത്തിനകത്ത് ഒത്തിരി പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. കാരണം സഹിക്കാൻ വയ്യ, രാത്രി ഉറക്കം വരണില്ല, ഇരിക്കാൻ വയ്യ, ഇലക്ട്രിസിറ്റി എങ്ങാനും ഇല്ലാണ്ട് ആയാലുള്ള അവസ്ഥ അറിയാം. അതുപോലെ തന്നെ ഭയങ്കരമായിട്ടുള്ള മഴ, അത് നമ്മളെ ബാധിക്കുന്നുണ്ട്. നമ്മൾ ഹിമാലയത്തിലെ കഴിഞ്ഞ ആഴ്ച മുഴുവൻ ഞങ്ങൾ ഹിമാലയത്തിലായിരുന്നു. ചുറ്റും എന്ത് തണുപ്പാ, ഗംഗാനദിയിൽ 3-4 ദിവസം കുളിക്കാൻ ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവർക്കൊക്കെ സാധിച്ചു. രാവിലെ 6 ഡിഗ്രി 7 ഡിഗ്രിയാ, തൊരു വറച്ച് ഇരിക്കുക. അപ്പൊ ഈ വെള്ളത്തിന്, സൂര്യന്, കാറ്റിന്, വനത്തിന്, മേഘത്തിന്, സൂര്യ ചന്ദ്രാദി ഗ്രഹങ്ങൾക്ക്, ഇവർക്കെല്ലാത്തിലും ഉണ്ടാകുന്ന മാറ്റം നമ്മളെ ബാധിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നല്ല വേനൽക്കാലത്ത് അഗ്രികൾച്ചറൽ പ്രോഡക്റ്റ് ഉണ്ടാവില്ല, വെള്ളം ഉണ്ടാവില്ല കുടിക്കാൻ, ഭക്ഷണം ഉണ്ടാവില്ല കുടിക്കാൻ. ശരിക്കും പൊടി അടിച്ച് കലക്കി പോകുന്നുണ്ടാവും, നല്ല പൊടിയായിരിക്കും റോഡ് മുഴുവനും. അതെല്ലാം നമ്മളെ ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ പ്രപഞ്ചഗോളങ്ങള്, പ്രപഞ്ചം, കാറ്റ്, മേഘങ്ങള്, വനങ്ങള് എല്ലാം നമ്മളെ സ്വാധീനിക്കുന്നു. അതാണ് ആദിദേവത. ഇപ്പൊ മൂന്നാമത്തേത് പ്രപഞ്ച ചൈതന്യത്തിനെയാണ് പറയുന്നത്. അതിദേവതാ ശാന്തി, ആദിഭൗതിക ശാന്തി, ആധ്യാത്മിക ശാന്തി. ഈ മൂന്ന് വാക്കുകൾ മറക്കരുത്. ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവതം, അതിദൈവതം, മൂന്ന് വാക്കുകളാണ് ഉള്ളത്. ആധ്യാത്മികം അവനവന് തന്നെ ഉള്ളത്, ആദിഭൗതികം ചുറ്റുപാടുമുള്ളത്, ആദിദൈവതം പ്രപഞ്ചഗോളങ്ങളിലുള്ളത്. ഇപ്പൊ വേദമന്ത്രങ്ങൾക്ക് മൂന്നർത്ഥമാണുള്ളത്, ഓരോ മന്ത്രത്തിനും മൂന്നർത്ഥങ്ങളുണ്ട്. അതുകൊണ്ടാണ് ചിലപ്പോൾ വേദമന്ത്രങ്ങൾ അർത്ഥം വായിച്ചു പഠിക്കണ്ട എന്ന് പറയാൻ കാരണം. കാരണം ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന അർത്ഥമൊന്നും ആവില്ല. ചിലപ്പോൾ ചിലർ പറയാറുണ്ട് വേദമന്ത്രം ബ്രാഹ്മണരല്ലാത്തവർ വായിക്കരുത് എന്ന് പറയാറുണ്ട്. അത് ശരിയല്ല. എന്താ നമ്മുടെ ആചാരത്തിൽ പറഞ്ഞിരിക്കണ അറിയോ? വേദം പഠിച്ചാലേ ബ്രാഹ്മണനാവുള്ളൂ, അല്ലാണ്ട് ബ്രാഹ്മണനെ വേദം പഠിക്കാവൂന്നല്ല പറഞ്ഞിരിക്കുന്നത്. വേദം പഠിച്ചാലേ ബ്രാഹ്മണനാവും. ഞാൻ ആ സംസ്കൃത വരി പറയാം, നിങ്ങൾക്ക് അർത്ഥം മനസ്സിലാവുന്നുണ്ടോ നോക്കുക. ഞാൻ അർത്ഥം പറഞ്ഞു തരാതെ മനസ്സിലാവുന്നുണ്ടോ നോക്കാം. ജന്മനാൽ ജായതേ മർത്യ, ജന്മം കൊണ്ട് മനുഷ്യൻ ഉണ്ടാകുന്നു. വെറും മനുഷ്യൻ, ആ മനുഷ്യനിൽ ലെഫ്റ്റിസ്റ്റ് ഇല്ല, റൈറ്റിസ്റ്റ് ഇല്ല, മിഡിൽ ഈസ്റ്റ് ഇല്ല, ഇടതുപക്ഷം, വലതുപക്ഷം, മധ്യപക്ഷം ഒന്നുമില്ല. മനുഷ്യൻ ഭൂമിയിൽ ജനിച്ചു വീണാൽ അവൻ ഹിന്ദു അല്ല, ക്രിസ്ത്യാനി അല്ല, മുസ്ലിം അല്ല, ആരുമല്ല, വെറും മനുഷ്യൻ. നമ്മളൊക്കെ വെറും മനുഷ്യൻ. ജന്മനാൽ ജായതേ മർത്യ, കർമ്മണാൽ ജായതേ ദ്വിജ. കർമ്മ ചെയ്ത് നമ്മൾ കർമ്മം ചെയ്തു, കർമ്മം ചെയ്ത് നമ്മൾ ഒരാളായി മാറി. ആരായി മാറി? ഒരാളുക. ഇദ്ദേഹം ആരാണ്? ഇദ്ദേഹം കോളേജിലെ പ്രൊഫസറാണ്. അദ്ദേഹം കർമ്മം കൊണ്ടാണ് പ്രൊഫസറായത്. ഇയാൾ ആരാ? മരാശാരിയാണ്. ആശാരി എന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ ഇല്ലേ, ആശാരി. അയാൾ എങ്ങനെയാ മരാശാരിയായത്? കർമ്മം കൊണ്ടാണ്. ഇയാൾ ആരാ? ഇയാൾ ചെത്തു തൊഴിലാളിയാണ്.
അയാൾ എങ്ങനെ ചെത്തു തൊഴിലാളിയായത്? മനുഷ്യനല്ലേ അയാൾ? മനുഷ്യനായിരുന്നു ആദ്യം, പിന്നെ കർമ്മം കൊണ്ട് ചെത്തു തൊഴിലാളിയായി, കർമ്മം കൊണ്ട് ഡ്രൈവറായി, കർമ്മം കൊണ്ട് പൂജാരിയായി, കർമ്മം കൊണ്ട് അദ്ദേഹം നല്ല ഒരു ഡോക്ടറായി, കർമ്മം കൊണ്ട് വക്കീലായി, കർമ്മം കൊണ്ട് നല്ല ഒരു എഞ്ചിനീയറായി. അങ്ങനെ കർമ്മം കൊണ്ട് ആളെ കാണുമ്പോൾ ഇദ്ദേഹം ഡോക്ടറാണെന്നാ പറയുക, ഇദ്ദേഹം നായരാണെന്നല്ല പറയുക. പറയാറുണ്ട് അങ്ങനെ ആരെങ്കിലും, ഇദ്ദേഹം സാർ അറിയാമല്ലോ ഇദ്ദേഹം നായരാണ് എന്നാരെങ്കിലും പറയാറുണ്ടോ? ഇദ്ദേഹം ഒരു ഡോക്ടറാണെന്നല്ലേ പറയുള്ളൂ, ഒരു പ്രൊഫസറാണെന്നല്ലേ പറയുള്ളൂ, ഒരു അഡ്വക്കേറ്റ് ആണ്. ഇപ്പോൾ ഞങ്ങൾ അവിടെ ഇരിക്കുമ്പോഴത്തേക്കും ഒരു അഡ്വക്കേറ്റ് അവിടെ വന്നിരുന്നു. ഇപ്പോൾ ഇന്നത്തെ പ്രഭാഷണത്തെക്കാളും വലിയ കോടതിയൊന്നും ഇല്ല, അതിന് പ്രഭാഷണമാണ് വലുത്, ഞാൻ അമ്പലത്തിൻ്റെ ഉത്തരവാദിത്തോടൊക്കെയുള്ള ആളാണത്. അപ്പോൾ അദ്ദേഹത്തിനെ പരിചയപ്പെടുത്തിയത് വക്കീലെന്നുള്ള പേരില്ല, അഡ്വക്കേറ്റ് എന്ന പേരിലാണ്. അപ്പം കർമ്മം കൊണ്ടാണ് നമ്മൾ രണ്ടാമത്തെ ലെവലിലേക്ക് വന്നത്. മൂന്നാമത്തെ ലെവൽ ഏതാണ്? ബ്രഹ്മജ്ഞാനേന ഏവ ബ്രാഹ്മണ. അർത്ഥം മനസ്സിലാവുന്നുണ്ടോ നോക്കുക. ബ്രഹ്മജ്ഞാനേന ഏവ, ഏവ എന്ന് വെച്ചാൽ തന്നെ, തിരുവനന്തപുരത്തുകാർ പറയുന്നത് തന്നെയല്ല, തിരുവനന്തപുരത്തുകാർ തന്നെ പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ ഇല്ലേ. എന്തെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ എവിടെ നിന്നാ വരുന്നത്? ഞാൻ എറണാകുളത്താണ് വരുന്നത്, തന്നെ എന്ന് പറയും. അതെന്താ ഒറ്റയ്ക്കാണോ വന്നതെന്നല്ല, അത് വെറുതെ പറയുകയാണ്, തന്നെ. അതിങ്ങനെ ഒരു അസുഖം മാതിരിയാണ്. ആ തന്നെയല്ല ഞാൻ പറയുന്നത് ഇവിടെ. ബ്രഹ്മജ്ഞാനേന യഹ പുരുഷഃ ബ്രഹ്മജ്ഞാനം ആർജയതി സ ഏവ ബ്രാഹ്മണ ഭവിഷ്യതി. യഹ പുരുഷഃ, ഏത് മനുഷ്യനാണോ ബ്രഹ്മജ്ഞാനം പരമമായ അബ്സല്യൂട്ട് ട്രൂത്തിനെ കുറിച്ചുള്ള ജ്ഞാനം ആർജയതി സ്വീകരോതി, സഹ പുരുഷഃ ഏവ ബ്രഹ്മജ്ഞാനി തഥാ ബ്രാഹ്മണ നാമധേയ ശ്രോതവ്യം ജ്ഞാനവ്യം. അയാളെ മാത്രം ബ്രാഹ്മണൻ എന്ന് പറയാം. അപ്പൊ ധാരാളം ഗുണൂലിട്ടവരുണ്ട് ഇവിടെ എന്ന് വിചാരിക്കുക. ഇവരൊക്കെ ബ്രാഹ്മണനാണെന്ന് പറഞ്ഞാൽ എന്താർത്ഥം? ഒരർത്ഥവും ഇല്ല, വെറുതെ ധരിക്കുകയാണ് ഇവരൊക്കെ ബ്രാഹ്മണന. നമ്മുടെ നാട്ടിലിത് പറഞ്ഞിട്ടില്ല, പിന്നെ ആരൊക്കെയോ ഉണ്ടാക്കി എന്തൊക്കെയോ ഉണ്ടാക്കി എന്നിട്ട് പറഞ്ഞുകൊണ്ട് പോകുന്നത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ബ്രാഹ്മണർക്ക് മാത്രമേ വേദം പഠിക്കാവൂ എന്ന് പറഞ്ഞിട്ടില്ല, മറിച്ച് വേദം പഠിച്ചാലേ ബ്രാഹ്മണനാവുള്ളൂ എന്നാ പറയാ. എന്നാലും സാറേ ഒരു സംശയമുണ്ട്, ഒരു സംശയമുണ്ട്. ഞാൻ മത്സ്യം പിടിക്കുന്ന പാർട്ടിയാ, എനിക്ക് വേദം പഠിപ്പിച്ചു തരുമോ സാറ്? ഞാൻ പഠിപ്പിച്ച് തന്നോ തന്നില്ലയോ എന്നല്ല ഇമ്പോർട്ടൻ്റ്, വേദത്തിൽ 10 ശ്രുതി ഉണ്ട്. ഉദാത്തം, അനുദാത്തം, സ്വരിതം, രേപം, ഹ്രസ്വം, പ്രചേയം, അനുനാസിക, കമ്പം, ദീർഘകമ്പം, പ്ലുതം, 10 ശ്രുതിയാണ്. ഈ വേദമന്ത്രം ചൊല്ലുന്നത് കുമാരനാശാന്റെയോ ഭൈരോപ്പിള്ളിയുടെയോ എടപ്പള്ളിയുടെയോ മഹാകവി ഉള്ളൂരിൻ്റെയോ കവിത ചൊല്ലണ മാതിരിയല്ല. അത് പഠിക്കാൻ ചെറുപ്പത്തിൽ തുടങ്ങണം. അതല്ലെങ്കിൽ ഇന്ദ്രൻ്റെ ശത്രു എന്നുള്ളതിന് പകരം ഇന്ദ്രൻ എന്ന ശത്രു എന്നായി മാറും. ഇന്ദ്രൻ്റെ ശത്രു എന്നുള്ളതിന് ഇന്ദ്രൻ എന്ന ശത്രു ആയി മാറും. അല്പം ഒന്ന് മാറിയെന്ന് വിചാരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്ത്രി കണ്ഠരരു മഹേശ്വരരു ആ വാഹനം ചെയ്തു. എന്ത് ചെയ്തു? മനസ്സിലായല്ലോ ഇല്ലേ? ആക്കും വാക്കും ഇടയ്ക്ക് 2 മാത്ര കൂടിയതാ പറ്റിയത്, 1 മാത്രമേ പാടുള്ളൂ. സമയം കൂടിയപ്പോ എന്ത് പറ്റി? വളരെ ഇതായി, വളരെ കൃത്യമാണ്. സ്വാമി മഹേശ്വരാനന്ദ ആ ശ്രമത്തിന് തറക്കല്ലിട്ടു. ഏതിനാ തറക്കല്ലിട്ടത്? ആ ശ്രമത്തിന്. ഏതിനായിരുന്നു വിടേണ്ടിയിരുന്നത്? ആശ്രമത്തിനായിരുന്നു വിടേണ്ടിയിരുന്നത്. അപ്പോ എലി വിഷം കഴിച്ച് ചത്തു, എലി വിഷം കഴിച്ച് ചത്തു. എന്താ വ്യത്യാസം? എലിക്കും വിഷത്തിനും ഇടയ്ക്ക് സമയം, ഒത്തിരി കോമയില്ല, കുത്തില്ല, സെമികോളൺ ഇല്ല, ഡാഷില്ല, ഒന്നുമില്ല. ഗ്യാപ്പത്തിൽ കൂടി പറയുന്നതിൽ അർത്ഥം മൊത്തം മാറി. ഇതായിരിക്കും വേദത്തിൻ്റെ അഗാധ തലത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് പഠിക്കാനുള്ള അവസരം 4-ാമത്തെ വയസ്സ് മുതൽക്ക് തുടങ്ങണം. അത് കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്താ, വേദം ചൊല്ലുമ്പോൾ വേദാവില്ല. അപ്പൊ അങ്ങനെ അല്ലാത്ത വേദം ചൊല്ലിയാൽ എന്താ കുഴപ്പം സാറേ? ഞാൻ തമാശന് പറയാറുണ്ട്, അടുത്ത ആഴ്ച ഞാൻ ജർമ്മനിയിൽ പോവാണ് സാറേ. നന്നായി. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തലവേദന വരാറുണ്ട്. ജർമ്മനിയിൽ 1 മാസമുണ്ട്. അപ്പൊ ഈ ജർമ്മനിയിൽ പോകുമ്പോൾ 1 മാസവും തലവേദന വരാതിരിക്കാൻ 15 സാരിഡോൺ ഞാൻ ഇപ്പൊ തന്നെ അടിച്ചിട്ടാ പോണത്. എങ്ങനെ ഇരിക്കും?
ഈ ജർമ്മനിയിലെ ഒരു മാസത്തിൽ തലവേദന വരാതിരിക്കാൻ ഇപ്പം തന്നെ 15 സാരിഡോൺ അടിച്ചാൽ പിന്നെ ജർമ്മനിയിൽ പോകുമ്പോൾ തലവേദന ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, ജർമ്മനിയിലേക്ക് പോകേണ്ടിയേ വരില്ല. അപ്പൊ യഥാർത്ഥത്തിൽ വേദമന്ത്രം ചൊല്ലുകയാണെങ്കിൽ അത് ചൊല്ലേണ്ട രീതിയിൽ ചൊല്ലണം, അല്ലെങ്കിൽ എന്തിനാ ഇത് ചൊല്ലാൻ പോണത്? ഇതായിരുന്നു ഇവിടെ ഉള്ളവർ ഉദ്ദേശിച്ചത്. അതെങ്ങനെയാ സാറിന് തോന്നാം? ഇവരുടെ ഉദ്ദേശമൊക്കെ സാറിന് എങ്ങനെയാ അറിയാം? 210 ഋഷിവര്യന്മാര് വേദമന്ത്രം എഴുതിയവരാരും ബ്രാഹ്മണരായിരുന്നില്ല. അത് പകുത്തത് മത്സ്യഗന്ധിയുടെ പുത്രനാ വേദവ്യാസൻ, ബ്രാഹ്മണനായിരുന്നില്ല. നമ്മൾ അനുഷ്ഠിക്കുന്ന ആചാരം എഴുതിയത് ചണ്ഡാളനാണ്, മഹീദാസ ഇതരേയൻ. ചണ്ഡാളനാണ്, ബ്രാഹ്മണനായിരുന്നില്ല. ശ്രീകൃഷ്ണൻ ബ്രാഹ്മണനല്ല, OBC ആണ്, യാദവൻ. അറിയാം നിങ്ങൾക്ക്. ശ്രീരാമൻ ബ്രാഹ്മണനായിരുന്നില്ല, ക്ഷത്രിയനാണ്. ചിന്മയാനന്ദ സ്വാമി ബ്രാഹ്മണനായിരുന്നില്ല, വിവേകാനന്ദൻ ബ്രാഹ്മണനായിരുന്നില്ല, അരവിന്ദ മഹർഷി ബ്രാഹ്മണനല്ല, വള്ളിക്കാവിലെ അമ്മ ബ്രാഹ്മണനല്ല, സത്യസായിബാബ ബ്രാഹ്മണനല്ല. പക്ഷെ ഇവരുടെ മുമ്പിൽ എത്ര ലക്ഷങ്ങളാ വന്ന് തലകുലിച്ച് തൊഴുന്നത്. അപ്പൊ എവിടെയാ ഈ വ്യത്യാസമുള്ളത്? എവിടെയാ വ്യത്യാസമുള്ളത്? പക്ഷെ അവിടേക്ക് എത്തണം. എത്തണമെങ്കിൽ ബ്രഹ്മജ്ഞാനേനൈവ ബ്രാഹ്മണ. വളരെ രസമാണത്. ശരിക്ക് വേദമൊക്കെ പഠിക്കുമ്പോ നമസ്തേ രുദ്രമന്യവൗതോതൈഷവേ നമഃ, നമസ്തേ അസ്തു ധന്വനേ ഭാഗുഭ്യാമുദതേ നമഃ, യാ തൈഷു ശിവതമാ ശിവം ബഭൂവതേ ധനോ ശിവാശരവ്യാതവദയാനോ രുദ്രമൃടയ യാ തേ രുദ്ര ശിവാധനൂരഘോരാപകാശിനീ. ഇതാണ് യജ്ഞവൽക്യ ശിക്ഷ. ആ കൃഷ്ണേ നരജസാ വർത്തമാനോ നിമേഷയന്ന അമൃതം മർത്യം ഹിരണ്യയേന സവിതാരധേന ദേവോ യാതി ഭുവനാനി പശ്യന്ന. ഈ മന്ത്രം ഇങ്ങനെ ചൊല്ലണം. ചിലപ്പോ ചിലര് ഭഗവത്ഗീത ചൊല്ലണത് കണ്ടിട്ടുണ്ടോ? ക്ലൈവ്യം അസ്മകം അപാർത്ഥാനൈതയ്യുപത്യതേ ക്ഷുദ്രമൃദയൗർബല്യം ത്യക്തോത്തിഷ്ടവരന്തവാകസ്മലമിതം വിഷമം സമപസ്ഥിതം അനാഗ്യജുഷ്ട. ശ്രീകൃഷ്ണൻ എങ്ങാനും മോളിൽ നിന്ന് നോക്കിയാ പറയട്ടെ, ഈശ്വര ഞാനിങ്ങനെയൊന്നും അല്ലല്ലോ ഭഗവത്ഗീത പറഞ്ഞു കൊടുത്തത്. അപ്പൊ എല്ലാം ഭഗവത്ഗീത ചൊല്ലല് തന്നെയാണ്. പക്ഷെ ഭഗവത്ഗീത ചൊല്ലുമ്പോ അതിനൊരു ടൂണില്ലേ? നല്ല ദുഃഖകരമായിട്ടുള്ള ഒരു പാട്ട് ചിരിച്ചുകൊണ്ട് പാടിയാൽ എങ്ങനെ ഇരിക്കും? ദുഃഖകരമായ പാട്ട് സംഭവിച്ചു. നമ്മുടെ ഒരു മുഖ്യമന്ത്രിയുടെ ചാരം കൊണ്ടുപോയിട്ട് കന്യാകുമാരി വെള്ളത്തിൽ മുക്കുമ്പോ ചുറ്റുമുള്ളവർ ചിരിക്കുക. ഈ ഒരാള് മരിച്ചതിന്റെ ദുഃഖത്തിലാണ് ഈ നമ്മൾ ആ ഭസ്മം, ചിതാഭസ്മം നിമജ്ജനം ചെയ്യുന്നത്. അപ്പം മുഖത്ത് എന്താ ഉണ്ടാവേണ്ടത്? നല്ല നല്ല വളരെയധികം പൊളൈറ്റായി നല്ല കല്യാണത്തിന് വരുന്ന മരണ വീട്ടിലേക്ക് പോണ മാതിരി പോയാൽ എങ്ങനെ ഇരിക്കും? മരണ വീട്ടിലേക്ക് കല്യാണ വീട്ടിലേക്ക് പോണ മാതിരി പോയാൽ എങ്ങനെ ഇരിക്കും? മാതൃഭൂമി പേപ്പർ വായിക്കുമ്പോഴത്തേക്കും മരിച്ച വാർത്ത വായിക്കണ മാതിരിയാണോ നമ്മുടെ മുഖത്തിലിരിക്കുക? രക്തം തിളയ്ക്കുന്നു എന്ന് വായിക്കുമ്പോൾ ചിലപ്പോൾ മരിച്ച വീട്ടിലെ മാതിരി ഉണ്ടാവും. പക്ഷേ യഥാർത്ഥത്തിൽ ഓരോന്നിനും ഓരോ എക്സ്പ്രഷൻ ഉണ്ട്, ഓരോ എക്സ്പ്രഷൻ ഉണ്ട്. ചോറ് വിളമ്പുന്ന മാതിരി കൊണ്ടുപോയിട്ട് ഇഷ്ടം വിളമ്പിയാൽ എങ്ങനെ ഇരിക്കും? എല്ലാ വ്യത്യാസമാണ്, എല്ലാ വ്യത്യാസമുണ്ട്. പോലീസുകാരോട് സംസാരിക്കുന്ന മാതിരിയാണോ അമ്മയോട് സംസാരിക്കുക? അമ്മയോട് സംസാരിക്കുന്ന മാതിരിയാണോ അച്ഛനോട് സംസാരിക്കുക? അച്ഛനോടും അമ്മയോടും സംസാരിക്കുന്ന മാതിരിയാണോ അനിയനോട് സംസാരിക്കുക? ഇവരോട് സംസാരിക്കുന്ന മാതിരിയാണോ അമ്പലത്തിലെ സെക്രട്ടറിയോട് നമ്മൾ സംസാരിക്കുക? ഈ അമ്പലത്തിലെ സെക്രട്ടറിയോട് സംസാരിക്കുന്ന മാതിരിയാണോ പൂജാരിയോട് സംസാരിക്കുക? സകലതും വ്യത്യാസമില്ലേ? എല്ലാ സംസാരത്തിനും എല്ലാ പെരുമാറ്റത്തിനും ഫേഷ്യൽ എക്സ്പ്രഷൻ, ആക്ഷൻ, ഡീഡ് എല്ലാത്തിനും വ്യത്യാസമുണ്ട്. ആശുപത്രിയിൽ ചെന്ന് ഡോക്ടറെ അടുത്ത് ചെന്നിട്ട് ഡോക്ടറെ എനിക്ക് ഇന്ന അസുഖങ്ങളാണ് ഒരു ഇഞ്ചക്ഷൻ തരണം, ഇത്രയും ഇതൊക്കെയാണ് നല്ലോണം അറിയാമെന്ന് ശ്രദ്ധിച്ച് നേരെ മെഡിക്കൽ ഷോപ്പിൽ പോയാൽ പോലെ എന്തിനാ ഇങ്ങോട്ട് വന്നേ? ഒരാൾ ഡോക്ടറെ അടുത്ത് ചെന്ന് പറഞ്ഞു എനിക്ക് കണ്ടമാൻ എന്തൊക്കെയോ പ്രശ്നമാണ്ട, ഞാൻ ഒന്നും ഞാൻ സാറിനോട് പറയണില്ല, സാർ തന്നെ തന്നെ കണ്ടുപിടിക്കണം. അദ്ദേഹം എന്ത് ചെയ്തു? ഒരു കുഴപ്പമില്ല എന്നുള്ള പേപ്പറിൽ എഴുതി, വീരരാഘവൻ കൈൻലി ടെസ്റ്റ് ദിസ് ഫെല്ലോ. അപ്പോൾ പേഷ്യൻ്റ് ചോദിച്ചു, സാർ ആരാ സാർ വീരരാഘവൻ? വീരരാഘവൻ വെറ്ററി ഡോക്ടറാ. എന്താ കാരണം? ഡോക്ടറുടെ അടുത്ത് വന്ന് കഴിഞ്ഞാൽ ഒന്നും പറയാതെ രോഗം തന്നെ തന്നെ മനസ്സിലാകണമെങ്കിൽ പറ്റുന്ന ഒറ്റ ഡോക്ടറേ ഉള്ളൂ. ആരാണ്? മൃഗ ഡോക്ടർ. കാരണം മൃഗങ്ങൾ അവരവരുടെ അസുഖമൊന്നും പറയാറില്ലല്ലോ, തന്നെ തന്നെ കണ്ടുപിടിക്കുകയല്ലേ പതിവ്. അപ്പൊ നേരെ അങ്ങോട്ട് പൊക്കോളാൻ പറഞ്ഞു. അപ്പൊ യഥാർത്ഥത്തില് ഓരോന്നിനും ഓരോ എക്സ്പ്രഷൻ ഉണ്ട്. അത് തന്നെയാ വേദത്തിനുള്ളത്. വേദത്തിന് വേദത്തിന്റെ എക്സ്പ്രഷനുണ്ട്. അതുകൊണ്ട് എല്ലാവരും വേദം പഠിക്കണ്ട, പഠിക്കണമെന്നുള്ളവർ പഠിക്കുക. പക്ഷെ ഈ ശ്രുതി വേണം, നിർബന്ധം. പലപ്പോഴും അങ്ങനെ ഒന്നും നടക്കാറില്ല. ഇപ്പം
ഒന്നും കൂടി ഞാൻ പറയാം, ഇടയ്ക്ക് കയറി ഓർമ്മിക്കാൻ സാധിക്കുമെങ്കിൽ ഓർമ്മിക്കാം. ഈ ഇവിടെ വേദമന്ത്രം ചൊല്ലിയ രീതിയും ഇപ്പം ഞാൻ ചൊല്ലിയ രീതിയും തമ്മിൽ വ്യത്യാസമുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാം. അഗ്നിമീളേ പുരോഹിതം യജ്ഞസ്യ ദേവമൃത്യുജം ഓദാരം രത്നധാതാമം അഗ്നിപൂർവേ ബർഷീവിരീഡ്യോ നൂതനൈരുത സദേവാങ് ഏഹവക്ഷതി അഗ്നിനാ ആരൈമശ്നവത് പൂഷാമേവ ദിവേ ദീവേ യശസം വീരവത്തമം അഗ്നീയം യജ്ഞമത്വരം വിശ്വത പരിപൂരസേ സയദ്ദേവേഷു ഗച്ഛതി. ഇവർ ചൊല്ലുന്നതല്ല, അഗ്നിമീഠേ പുരോഹിതം യജ്ഞസ്യ ദേവമൃത്വിജം. ഇതാണ് വ്യത്യാസം. എന്താന്ന് വെച്ചാല് പണ്ട് ഒരു കഥയാണ്, പെട്ടെന്ന് പറഞ്ഞു തീർത്തേക്കാം. പണ്ട് കേരളത്തിലേക്ക് വരാൻ ബ്രാഹ്മണർക്ക് വലിയ ബ്രാഹ്മണരെന്ന് ഞാൻ ഉദ്ദേശിച്ചത് വേദം പഠിച്ചവർക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ നോർത്ത് ഇന്ത്യയിൽ നിന്ന് അല്ലെങ്കിൽ ആന്ധ്രയിൽ നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് ഈ സഹ്യാദ്രി പർവ്വതത്തിൻ്റെ ഇപ്പുറത്തേക്ക് കയറിയാൽ ഇവർക്ക് മാനസികമായിട്ട് വലിയ രസമൊന്നും തോന്നാറില്ല. ഇപ്പോഴും ചിലർക്ക് അങ്ങനെയൊക്കെ തന്നെയാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ പേരിട്ടത് തന്നെ ഗോഡ്സ് ഓൺ കൺട്രി എന്നാണ്, ദൈവത്തിൻ്റെ സ്വന്തം നാട്. അർത്ഥം അറിയാത്തവർക്ക് നിങ്ങൾക്ക് പുറമ്പോക്കെന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം റോഡിൽ മൊത്തം കുഴിയാണെങ്കിൽ നമ്മൾ ആരോടാ പറയുക? റോഡിൻ്റെ ഉടമസ്ഥനോടല്ലേ പറയുക? റോഡിന്റെ ഉടമസ്ഥൻ ആരാ? ഗോഡ്സ് ഓൺ കൺട്രിയുടെ, ഗോഡ്സ് ഓൺ കൺട്രിയുടെ ഉടമസ്ഥൻ ആരാണ്? ദൈവമാണ്. അപ്പൊ അങ്ങേരോട് പറഞ്ഞാലേ പറ്റുള്ളൂ. ഇവിടെ എന്തെങ്കിലും നടന്നാൽ അതിന്റെ ഉടമസ്ഥനോട് പറഞ്ഞാലേ പറ്റുള്ളൂ. ലോകത്തിൽ ഇത്രയും രാജ്യമുണ്ട്, ഏതെങ്കിലും രാജ്യം കോടാലി എറിഞ്ഞുണ്ടാക്കിയിട്ടുണ്ടോ? ഇത് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. കോടാലി എറിഞ്ഞുണ്ടാക്കിയത് ഇത് മാത്രം. അപ്പൊ അന്ന് തന്നെ അറിയാം ഇവിടെ എന്തോ കുഴപ്പമുണ്ട്. അപ്പൊ അങ്ങനെ കേരളത്തിലേക്ക് വരാൻ ഈ ബ്രാഹ്മണർക്ക് വേദം പഠിച്ചവർക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോഴാണ് കോഴിക്കോട് സാമൂതിരിയും കൊച്ചിയിലെ രാജാവും തിരുവനന്തപുരത്തെ മഹാരാജാവും കൂടി തീരുമാനിച്ചു, നോർത്ത് ഇന്ത്യയിലെ വേദശൈലിയും കർണാടക തമിഴ്നാട് ആന്ധ്ര മഹാരാഷ്ട്രയിലുള്ള വേദശൈലിയും അല്ലാത്ത വേദശൈലിയിൽ ഇവിടെ വേദം പഠിപ്പിക്കണം. അപ്പം എന്ത് ചെയ്യും? ഇവർ വേദം പഠിച്ച് ഇവർ അങ്ങോട്ട് പോവില്ല, അവിടെ പോയാൽ ഈ വേദം അവിടെ ചിലവാവില്ല, ഇത് വേറെ രീതിയാ. അപ്പൊ ഇതവിടെ ചെലവാകാതെ വരുമ്പോ അവർ ഇവിടെ തന്നെ ഇരിക്കും. അങ്ങനെയാണ് നമ്പൂതിരിമാർ കേരള ബ്രാഹ്മണര് ശൗനക ശിക്ഷ, ശൗനക മഹർഷി പറഞ്ഞിരിക്കുന്ന 67 റൂൾ അനുസരിച്ചാണ് ഇവിടെ ഇന്ന് ലക്ഷാർച്ചന നടക്കുന്നത്. അപ്പോ ആ മന്ത്രം ശൗനക ശിക്ഷ പ്രകാരം, ഞാൻ നിങ്ങളോട് പറഞ്ഞ മന്ത്രം യജ്ഞവൽക്യ ശിക്ഷ പ്രകാരം, യജ്ഞവൽക്യ ശിക്ഷ പ്രകാരമാണ്. നോർത്ത് ഇന്ത്യയിൽ പോയാൽ നാരായണ ശിക്ഷ പ്രകാരമാണ്. അത് ചിലപ്പോൾ ശ്രീരാമന്റെ പട്ടാഭിഷേകമൊക്കെ നിങ്ങൾ കാണുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഷണ്ണോ മിത്ര ശംവരുണ സമോപത്വമ ഷണ്ണ ഇന്ദ്രോ ബൃഹസ്പതി ഷണ്ണോ വിഷ്ണുരുക്രമ എന്നും പറഞ്ഞുകൊണ്ട് അവർ പോകും. ഇത് കേൾക്കുമ്പോൾ വായ പോലും തുറക്കില്ല, ഒക്കെ ഋകാരത്തിൽ അവസാനിക്കും. നോർത്ത് ഇന്ത്യൻ ശൈലി അങ്ങനെ മൂന്ന് ശൈലിയാണ്. രാജീവ് ഗാന്ധി മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി ചിതയിൽ വെച്ച് കത്തിച്ചപ്പോൾ ഋഗ്വേദം ചൊല്ലിയിട്ടാണ് ഈ നെയ്യ് ഒഴിച്ചത്. എന്താ കാരണം അറിയോ? നല്ല പൈസ കിട്ടുന്നത് കൊണ്ടാണ് അപ്പോൾ ആ ബ്രാഹ്മണൻ അത് ചെയ്തത്. ഒരു ഡെഡ് ബോഡിയിലേക്ക് വേദമന്ത്രം ചൊല്ലിയിട്ട് യാതൊന്നും ചെയ്യാൻ പാടില്ല. ശ്മശാനത്തിൽ ചൊല്ലാവുന്ന രണ്ടേ രണ്ട് വേദമന്ത്രവരികൾ, ബാക്കി ഒരു മന്ത്രവും ശ്മശാനത്തിൽ ചൊല്ലാൻ പാടില്ല. യജുർവേദത്തിന്റെ 40 അധ്യായത്തിലെ 18 വരികളുള്ളതില് 16-17 വരികൾ മാത്രമേ ശ്മശാനത്തിൽ ചൊല്ലാൻ പാടുള്ളൂ. മകൻ അച്ഛന്റെ ശരീരത്തിന് ദർഭപുല്ല് തൊട്ടുകൊണ്ട് പറയാ, വായുരനിലം അമൃതമതേതം ഭസ്മാന്തം ശരീരം ഓം സ്മര കൃതോ സ്മര കൃതം സ്മര. ഇത് ശ്മശാനത്തിൽ ചൊല്ലാം. അഗ്നി നയ സുഭദാരായി അസ്മാനുണക്തി വിശ്വാനി ദേവാ വയുനാനി വിദ്വാൻ യുജസ്മാൻ ചുകുരാണമേനോ ഭൂയിഷ്ഠാം തേന മൗക്തിം വദേമ. അഗ്നി കൊടുക്കുന്നതിന് മുമ്പ് അച്ഛൻ്റെ ശരീരം, അമ്മയുടെ ശരീരം തീ കത്തിക്കുന്നതിന് മുമ്പ് പറയാവുന്ന അവസാനത്തെ രണ്ട് വരികൾ, അത് മാത്രമേ ശ്മശാനത്തിൽ പാടുള്ളൂ. ബാക്കിയൊന്നും ശ്മശാനത്തിൽ പാടില്ല. കാരണം ശ്മശാനം വേറൊരു ഇതാണ്. ഇപ്പം ഞാൻ പറയാൻ ആഗ്രഹിച്ചത് യഥാർത്ഥത്തിൽ വേദം മന്ത്രങ്ങൾ ബ്രാഹ്മണർക്ക് മാത്രമേ പഠിക്കാവൂ എന്നില്ല, ആർക്കും പഠിക്കാം. പക്ഷെ പഠിക്കൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് എളുപ്പം എന്താ? പഠിക്കാണ്ടിരിക്കുക എളുപ്പം. അതുകൊണ്ടാണ് ശ്രദ്ധയോടുകൂടി വേദം പഠിച്ചില്ലെങ്കിൽ വേദം പഠിക്കുന്നത് ഗുണത്തെക്കാളേറെ ദോഷമാകും എന്ന്
നാല് പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രിയും ഒരു പി എച്ച് ഡിയും ഡീലിറ്റുമുള്ള ഗോപാലകൃഷ്ണന് കളർകോട് പുന്നപ്രയുടെയും വയലാറിൻ്റെയും അടുത്തുള്ള ഈ കളർകോട് അമ്പലത്തിൽ അസന്നിഗ്ധമായിട്ട് പറയാനുള്ള യോഗ്യത ഉണ്ടെന്ന് തോന്നുന്നു. കാരണം ആവശ്യമില്ലാത്തത് പഠിക്കണം, കാരണം അത്ര ഗഹനാണ്. അതിലൊക്കെ കുറേ അധികം മമ്മൂക്കോയ സിനിമയിൽ അഭിനയിച്ചപ്പോൾ പറഞ്ഞു ഭാരതം എന്ന് എഴുതാൻ എന്തോ ഒന്ന് എഴുതാൻ പറഞ്ഞു. അപ്പം ആ കുട്ടികൾ ചോദിച്ചു ഏത് ബാണ്? ബിരിയാണിയുടെ ബാ എഴുതിക്കോളാൻ പറഞ്ഞു. ഏതാണ്? ബിരിയാണിയുടെ ബാ എഴുതിക്കോളാൻ പറഞ്ഞു. അങ്ങനെ വേണം ബാ ഏതാണെന്ന് പറയാൻ. ബാക്കിയുടെ ബാ വേറെ, ഭാരതത്തിൻ്റെ ബാ വേറെ, ഭണം എന്നുള്ളതിൻ്റെ വേറെ, പാ എന്നുള്ളത് വേറെ. ഇതൊന്നുമില്ലാതെ നമ്പർ പ്രകാരമാണ് നമ്മൾ ചിലപ്പോൾ പഠിക്കുക. അതെങ്ങനെ ഇംഗ്ലീഷിൽ പഠിപ്പിക്കുക? കെ എ ക, കെ എച്ച് എ ഖ, ജി എ ഗ, ജി എച്ച് എ ഗ, ഇങ്ങനെ പഠിപ്പിക്കുക. കെ എ ക, കെ എച്ച് എ ഖ, ജി എ ഗ, ജി എച്ച് എ ഖ, ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെ പഠിക്കുക? 52 അക്ഷരമുള്ള സംസ്കൃതം 26 അക്ഷരമുള്ള ഇംഗ്ലീഷ് കൊണ്ട് പഠിപ്പിക്കുക. 52 പകുതിയാണ് 26, അപ്പോഴാണ് അബദ്ധം പറ്റുന്നത്. കെ ഒ എൽ എൽ എ എം കൊല്ലം, കെ ഒ എൽ എൽ എ എം കൊല്ലാം, കെ ഒ എൽ എൽ എ എം കൊള്ളാം, കെ ഒ എൽ എൽ എ എം ആണ് ഒറ്റെണ്ണേ ഉള്ളൂ. ആർ ഇ ഡി റെഡ്, ആർ ഇ എ ഡി റെഡ്, അതുപോലെ തന്നെ എന്തൊക്കെ നിങ്ങൾ ചേർത്താൽ അത് പി യു ടി പുട്ട്, ബി യു ടി ബട്ട്, ബി യു ടി ബുട്ടല്ലേ വേണ്ടേ? ആ അറിഞ്ഞൂടാ, പി യു ടി പുട്ടാണെങ്കിൽ ബി യു ടി എന്താ വേണ്ടത്? അപ്പോൾ അത് ഉപയോഗിച്ച് ഇത് പറഞ്ഞാൽ അബദ്ധം. അപ്പം യഥാർത്ഥത്തിൽ വേദമന്ത്രങ്ങൾ പഠിക്കുമ്പോൾ അതിൻ്റെ അക്ഷരങ്ങൾ, അക്ഷരം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? അക്ഷരം, അക്ഷയം, അക്ഷതം, അക്ഷരം. ആ അക്ഷരമാലയിലെ ആദ്യത്തെ അക്ഷരമാണ്, ക്ഷ അക്ഷരമാലയിലെ അവസാനത്തേതാണ്, അക്ഷ കംപ്ലീറ്റ്, രം നശിക്കാത്തത്, യം തളരാത്തത്, തം ഗ്ലോറിയസ് ആയിട്ടുള്ളത്. അക്ഷരം നശിക്കാത്തത്, അക്ഷയം ഡീക്കേ ചെയ്യാത്തത്, അക്ഷതം മംഗളകരമായിട്ടുള്ളത്, പൂർണ്ണമായിട്ടും മംഗളകരമായിട്ടുള്ളത്. നല്ല വാക്കുകളാണ്. ചിലപ്പോൾ സംസ്കൃതമൊക്കെ പഠിക്കുമ്പോൾ എന്തൊരു രസാ തോന്നുകയെന്നറിയാം. അക്ഷരം ആക്ഷ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് രുദ്രാക്ഷം, രുദ്രാക്ഷം. എന്താ അതിൻ്റെ അർത്ഥം? രുദ്രൻ എന്ന ഈശ്വര സങ്കല്പത്തിൻ്റെ ആ മുതൽ കക്ഷ വരെ ഉള്ളത് രുദ്രാക്ഷം. ഇംഗ്ലീഷിൽ നമ്മൾ എന്താ പറയുക? എ ടു ഇസെറ്റ് എന്ന് പറയും. അതെന്താ അങ്ങനെ പറയാൻ കാരണം? മലയാളം അറിയാത്തതുകൊണ്ട്. മലയാളം അറിയാവുന്നവർക്ക് ആക്ഷ പറഞ്ഞാൽ മതി. അക്ഷതം, അക്ഷയം, അക്ഷരം. അപ്പൊ യഥാർത്ഥത്തില് വേദമന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ അക്ഷരങ്ങൾ, വാക്കുകൾ, വാക്കുകൾ തമ്മിലുള്ള അകലം, വരികൾ തമ്മിലുള്ള അകലം, സൂത്രങ്ങൾ തമ്മിലുള്ള അകലം, ഇതെല്ലാം മാത്രകളായിട്ടാ പറയുക. എന്താ മാത്രകൾ? ഒരു മാത്ര ഈ ശബ്ദത്തിൻ്റെ ആണ് ഒരു മാത്ര, രണ്ട് മാത്ര. അഭീ ഏമമജ്ഞാവത ശ്രീണന്ദീതേനവശിഷും സോമമിന്ദ്രായ. ആ ഈ കാലൊക്കെ എടുക്കുമ്പോൾ താഴത്തേക്ക് പോകണം, പിന്നെ മുകളിലേക്ക് വരണം. ഇപ്പം വേദമന്ത്രങ്ങൾക്ക് ഇത്രയും ഞാൻ പറഞ്ഞത് വേദത്തെക്കുറിച്ചറിയാൻ. വേദം അനാദിയാണ്, വേദം അപൗരുഷേയമാണ്, വേദമന്ത്രങ്ങൾ എഴുതിയ ഋഷിവര്യന്മാർ വേദം ഏത് കാലഘട്ടത്തിൽ എഴുതി ഏകദേശം അറിവ് കിട്ടിയിട്ടുണ്ട്. എന്നാലും അനാദിയായിട്ട് ത്രേതായുഗത്തിലും ദ്വാപരയുഗത്തിലൊക്കെ വേദം ഉണ്ടായിരുന്നു. വേദമന്ത്രം ആർക്കും പഠിക്കാം, പക്ഷെ പഠിക്കാൻ ബുദ്ധിമുട്ടാണ്. വേദം പഠിച്ചവനെയാണ് ബ്രാഹ്മണൻ എന്ന് പറയുക. വേദത്തിന് മൂന്ന് അർത്ഥമുണ്ട്: ആധ്യാത്മികം, ആദി ഭൗതികം, ആദി ദൈവത അർത്ഥം. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കും. ഇപ്പൊ പകുതി കഴിഞ്ഞു, ഇനി അടുത്ത പകുതിയിലേക്ക്. ഇനി വേദ സന്ദേശം എന്ന് പഠിക്കണം. വേദവും പുരാണവും ഇതിഹാസവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായി. ഇനി നമ്മൾ വേദമന്ത്രത്തിലേക്ക് കടക്കാം, വേദ സന്ദേശത്തിലേക്ക്. ഋഗ്വേദത്തിൽ ഒരു സന്ദേശമുണ്ട്: ആനോ ഭദ്രാഹ ക്രതവോ യന്തു വിശ്വതഹ. എന്താ ഇതിന്റെ അർത്ഥം? Let noble thoughts come towards us from all over the world. നന്മ നിറഞ്ഞ ചിന്താധാരകൾ ലോകത്തിലെല്ലായിടത്തു നിന്നും എന്നിലേക്ക് വന്നു ചേരട്ടെ. ഇതിനകത്ത് ആലോചിച്ച് നോക്കാം, ഈ ഞാൻ ആരാ? ഹിന്ദുവാണോ, ക്രിസ്ത്യാനിയാണോ, മുസൽമാനാണോ, ഇടതുപക്ഷാണോ, വലതുപക്ഷാണോ, നിരീശ്വരവാദിയാണോ, യുക്തിവാദിയാണോ? പ്രശ്നമല്ല, ഉണ്ടോ? എന്നിലേക്ക് എന്നേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഏതാണ് ചിന്താധാരകൾ വരേണ്ടത്? ബൈബിളിൽ നിന്നുള്ള ചിന്താധാരകൾ വരാമോ? വന്നോട്ടെ, നന്മ നിറഞ്ഞതാവണമെന്നേ ഉള്ളൂ. ഖുറാനിൽ നിന്ന് വരാമോ? വന്നോട്ടെ, നന്മ നിറഞ്ഞതാവണമെന്നേ ഉള്ളൂ.
മാർക്സിസത്തിൽ നിന്ന് വരാമോ? വന്നാൽ എന്താ കുഴപ്പം, നല്ലതാവണമെന്നേ ഉള്ളൂ. അപ്പോ ആനോ ഭദ്രാഹ ക്രതവോ എന്തോ വിശ്വതഃ, ലെറ്റ് നോബിൾ തോട്ട്സ് കം ടു വേർഡ്സ് അസ് ഫ്രം ഓൾ ഓവർ ദ വേൾഡ്. ഇത് വേദ സന്ദേശമാണ്. അവിടെ വർഗ വർണ്ണ ജാതി മത ഈസ ഭാഷ ഒരു വ്യത്യാസവും ഇല്ല. സഹനാവവതു, ലെറ്റ് അസ് എക്സിസ്റ്റ് ടുഗദർ, നമുക്ക് ഒരുമിച്ച് ജീവിക്കാം. ഈ നമ്മളാരാ? നമുക്കെന്നേ പറഞ്ഞിട്ട്. സഹനൗഭുനത്തു, ഒരുമിച്ച് കർമ്മഫലം അനുഭവിക്കാം. സഹവീര്യം കരവാവഹൈ, ഒരുമിച്ച് പ്രവർത്തിക്കാം. തേജസ്വിനാവധീതമസ്തു, തേജസ്വികളായി തീരാം. മാ വിദ്വിഷാവഹൈ, ഒരാളോടും വിദ്വേഷമില്ലാത്ത ഒരവസ്ഥ നമുക്കുണ്ടാക്കാം. വീണ്ടും ഞാൻ അർത്ഥം പറയുന്നു. ജാതിക്കും മതത്തിനും ഈശത്തിനും പ്രായത്തിനും രാജ്യത്തിൻ്റെ ബൗണ്ടറിക്കും ലിംഗവർണ്ണ വർഗ വ്യത്യാസങ്ങൾക്കും എല്ലാം അപ്പുറത്തുള്ള ഒരു സന്ദേശമാണ് ഋഗ്വേദത്തെ വേദമന്ത്രങ്ങളിലെ സന്ദേശം. സഹനാവവതു, നമുക്ക് ഒരുമിച്ച് ജീവിക്കാം. സഹന ഉനക്തു, ഒരുമിച്ച് കർമ്മഫലം അനുഭവിക്കാം, അല്ലെങ്കിൽ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം, ഒരുമിച്ച് പ്രവർത്തിക്കാം, ഒരുമിച്ച് തേജസ്വികളാകാം. ഒരിക്കലും വിദ്വേഷമില്ലാത്തൊരവസ്ഥ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കട്ടെ.